حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബായ അല്ലാഹു തആല സമ്മാനിച്ച പരിശുദ്ധമായ മാസമാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മദ്ഹിന്റെ മാസമാണ്. താബ സാബിതുസ്സുറാ മിനസ്സുറാ ഇലസ്സറാ ثانيا ما ثالثا بل ثاني الأمثال ثال ഏഴാകാശത്തിന്റെ അഗ്രപാളികൾക്കപ്പുറത്ത് സിദ്റത്തുൽ മുന്തഹയും കടന്ന് ഒരാൾക്കും സൃഷ്ടികളിൽ മറ്റൊരാൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത നിലക്ക് വകാന ഖാബ ഖൗസൈനി ഔ അദ്നാ അമ്പും വില്ലും അടുക്കുന്നത് പോലെ അല്ല അതിനേക്കാളും അടുത്തുവെന്നും പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജിന്റെ സമാഗമല്ലേ, ആ പരിശുദ്ധമായ മിഅ്റാജ് നടന്ന മാസമല്ലേ റജബ് മാസം. സഹോദരങ്ങളെ, അല്ലാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്യണം, ധാരാളം സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കണം, ഖുർആൻ ധാരാളമായി ഓതണം, സ്വലാത്ത് ചൊല്ലണം, അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഉഅ്ബുദുർ റഹ്മാൻ, കാരുണ്യവാനായ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്തോ. വഅഫ്ശുസ് സലാം, നിങ്ങൾ നല്ല സൗഹാർദ്ദത്തിൽ നല്ല സ്നേഹത്തിൽ ജീവിച്ചോ, നിങ്ങൾ പരസ്പരം സലാം വ്യാപിപ്പിച്ചോ. വസിലുർ അർഹാം, നിങ്ങൾ നന്നായി കുടുംബ ബന്ധം ചേർത്തോ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനത്തോടെ സ്വർഗ്ഗത്തിലെത്താൻ സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ, ചിത്തതയോടുകൂടി സ്വർഗത്തിലെത്താൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തോ, നിങ്ങൾ സലാം വ്യാപിപ്പിച്ചോ, വസുലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്തോ. ഉമ്മയോട് എന്റെ കുടുംബ ജീവിതമാണെന്ന വിഷയം എന്നാണ് എന്നോട് നേരത്തെ പറഞ്ഞത്. ഞാന് സദസ്സും സമയവും ഒരു ലെവലില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വിഷയത്തിൽ ഒതുങ്ങാത്തത്. അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ ദീന് പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രസംഗങ്ങൾ എൻ്റെ തന്നെ ഉണ്ട്, മറ്റു ഉസ്താദുമാരൊക്കെ ഉണ്ട്, കേൾക്കും. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്തോ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ബാപ്പയോട് മിണ്ടാത്ത മക്കളുണ്ടോ? മക്കളോട് മിണ്ടാത്ത ബാപ്പയുണ്ടോ? ഉമ്മയെ അനുസരിക്കാത്ത മകനുണ്ടോ? മകനെ പരിഗണിക്കാത്ത ഉമ്മയുണ്ടോ? ഭർത്താവിനെ മാനിക്കാത്ത പെണ്ണുണ്ടോ?
ഭാര്യയെ പ്രയാസപ്പെടുത്തുന്ന ഭർത്താവുണ്ടോ? ആങ്ങളെ ദുഃഖിപ്പിക്കുന്ന ഭാര്യയുണ്ടോ? ആങ്ങളെ ദുഃഖിപ്പിക്കുന്ന പെങ്ങളുണ്ടോ? സഹോദരിയെ പ്രയാസപ്പെടുത്തുന്ന സഹോദരനുണ്ടോ? എല്ലാവരോടും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുടുംബ ബന്ധം ചേർത്തോ. സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിച്ചാൽ അവിടുന്ന് തീർക്കാത്ത പ്രശ്നങ്ങളില്ലല്ലോ. ബാപ്പയെ ബഹുമാനിക്കുന്നവന്റെ ഈമാന് ബഹുമാനിക്കാത്തവന്റെ ഈമാന് പൂർണ്ണമാകൂല. ഉമ്മയെ പ്രയാസപ്പെടുത്തുന്നവന്റെ ഈമാൻ, അവന്റെ ഇബാദത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല, അവന്റെ ഈമാന് പൂർണ്ണമാകൂല. കണ്ടു നിങ്ങൾ, ബാപ്പയുടെ മനസ്സിന് പ്രയാസപ്പെടുത്തുന്നവന് വലിയ സങ്കടമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മകൻ പരാതിയും കൊണ്ടുവരികയാണ്. ഒരു മകൻ ബാപ്പയെ സംബന്ധിച്ച് പരാതി പറയുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ബാപ്പ എന്നോട് ചോദിക്കാതെ എന്റെ സമ്പത്തെടുത്ത് ചെലവാക്കുന്നു എന്നാണ് മകന്റെ പരാതി. എന്നോട് ചോദിക്കാതെ എന്റെ ബാപ്പ എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചെലവാക്കി കളയുന്നു. അങ്ങ് പറഞ്ഞൊന്ന് തടയണമെന്നാണ് മകന്റെ പരാതി. നമ്മുടെ ചെറുപ്പക്കാര് മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാവും. ഉപ്പ എന്നോട് ചോദിക്കാതെ ചിലപ്പോ ചെലവാക്കി കളയുന്നു. ഈ പരാതി മകനങ്ങ് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിപ്പിച്ചു ബാപ്പയെ വിളിപ്പിച്ചിട്ട് ചോദിക്കാണല്ല, നിങ്ങളുടെ മകനൊരു പരാതി പറഞ്ഞിട്ടുണ്ട്, തന്നിട്ടുണ്ട്. നിങ്ങളുടെ മകന്റെ സ്വത്ത് അവൻ അറിയാതെ, അവന്റെ സമ്മതമില്ലാതെ നിങ്ങൾ എടുത്ത് ചെലവാക്കുന്നു എന്നാണ് മകന്റെ പരാതി. ശരിയാണോ? ഇത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ ഈ ബാപ്പയുടെ കണ്ണങ്ങ് നിറഞ്ഞു. ബാപ്പന്റെ വലിയ സങ്കടമായി പോയി. ആ ബാപ്പ തിരിച്ചു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ചോദിക്കൂ നബിയെ, എന്റെ മകനോട് തന്നെ. അവന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ പൈസ ഞാൻ എടുത്തിട്ട് അവന്റെ ഉപ്പയ്ക്കും അവന്റെ ഉമ്മയ്ക്കും അവന്റെ ചെറിയ അനുജന്മാർക്കും പെങ്ങന്മാർക്കും അല്ലേ ചെലവാക്കുന്നുള്ളൂ. ഞാൻ പുറത്ത് വേറൊരു പരിപാടിക്ക് കൊടുക്കുന്നില്ല, വേറൊന്നും ഞാൻ ചെലവാക്കുന്നില്ല. അവന്റെ പണം ഞാൻ എടുത്തിട്ട് അവന്റെ ബാപ്പയായ ഞാനും അവന്റെ ഉമ്മയും അവന്റെ ചെറിയ അനുജന്മാരും അവരുടെ ഭക്ഷണത്തിനല്ലേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ എന്ന് ചോദിക്കൂ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു ഈ മകനോട്, ബാപ്പ പറഞ്ഞത് ശരിയാണോ? ഈ മകൻ പറയുന്നത് ശരിയാണ്. ബാപ്പ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എനിക്കിഷ്ടമല്ല, എന്നോട് ചോദിക്കാതെ ചെലവാക്കുന്നത് എനിക്കിഷ്ടമല്ല. സുബ്ഹാനല്ലാഹ്, ഈ മകനങ്ങ് ഉറപ്പിച്ച് തറപ്പിച്ചങ്ങ് പറഞ്ഞപ്പോ നസലൽ അമീൻ, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ ബാപ്പയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു വലിയ സങ്കടക്കടലടിക്കുന്നുണ്ട്. അങ്ങയോട് പറയാൻ എന്തോ ഈ ബാപ്പയുടെ മനസ്സിൽ ഇങ്ങനെ വിതുമ്പി നിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിക്കൂ നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബാപ്പയോട് ചോദിച്ചു, അല്ല, എന്തോ എന്നോട് പറയാൻ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ തികട്ടി വരുന്നുവല്ലോ, നിങ്ങളുടെ മനസ്സിൽ എന്തോ എന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നുവല്ലോ, എന്താണത്? ഈ ബാപ്പ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ മനസ്സിൽ ഞാൻ സങ്കടപ്പെട്ട് പറയാൻ കരുതുമ്പോഴേക്ക് അങ്ങതറിഞ്ഞു അല്ല നബിയേ. മറ്റൊന്നുമല്ല ഞാൻ പറയാൻ കരുതിയത്. ഈ മകനാരാന്നറിയോ നബിയെ? എന്റെ ആദ്യത്തെ മകനാണ്. ഈ മകന് വേണ്ടി എത്ര നാളുകളാണ് നബിയെ ഞാൻ ഉറക്കമൊഴിഞ്ഞത്. ഈ മകന് വേണ്ടി ഞാൻ എത്ര നാളുകളാണ് നബിയെ ഓവർ ടൈം പണിയെടുത്തത്. ഈ മകന് വേണ്ടി ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോ, ഈ മകന് വേണ്ടി ഞാൻ പ്രയാസപ്പെടുന്നത് കാണുമ്പോ എന്റെ സങ്കടം കണ്ട് അറിഞ്ഞ എന്റെ കൂട്ടുകാര്, എന്റെ ചങ്ങാതിമാരന്ന് പറഞ്ഞിരുന്നു, ഈ ബാപ്പ ഈ മോന് വേണ്ടി തന്നെ ഇയാളെ ജീവിതം തീർക്കുമെന്ന്, ഈ മകന് വേണ്ടി തന്നെ ഇയാൾ മരിച്ചു പോകുമെന്ന്.
എന്റെ കൂട്ടുകാരന്ന് പറഞ്ഞിരുന്നു എന്റെ പ്രയാസം കണ്ടിട്ട്. പക്ഷെ എന്നാൽ അവരോട് ഞാനന്ന് പറഞ്ഞത്, ഞാൻ തളർന്നു പോയാലും എന്റെ എല്ലുകൾക്ക് ബലക്ഷയം വന്ന് എന്റെ ശരീരത്തിലുള്ള രോമങ്ങൾ നരച്ച് എന്റെ സ്കിന്നുകൾക്ക് ചുളിവ് ബാധിച്ച് എന്റെ കണ്ണുകൾ കുഴിയിലിറങ്ങി എന്റെ കവളൊട്ടി കൈകാലുകൾക്ക് വിറയൽ വന്നാൽ, ഞാൻ തളർന്നു കിടന്നാൽ തളരാത്ത കൈയായിട്ട് എന്റെ മകനുണ്ടാകും. ആരോഗ്യമുള്ള എന്റെ പൊന്നുമോൻ എന്റെ കൈപിടിക്കും. അപ്പൊ ഞാൻ തളർന്നാലും തളരാത്ത എന്റെ മകനുണ്ടാകും. അവൻ എന്നെ സംരക്ഷിക്കുമെന്നാണ് എന്റെ കൂട്ടുകാരോട് അന്ന് ഞാൻ പറഞ്ഞു പിടിച്ചു നിന്നത്. എന്നാൽ നബിയേ, എന്റെ കൂട്ടുകാര് അന്ന് പേടിച്ച ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. ഞാനന്ന് സ്വപ്നം കണ്ട കോലത്തിലാണ് ഇന്ന് എന്റെ മകനുള്ളത്. ഞാനന്ന് സ്വപ്നം കണ്ട കോലത്തിലാണ് എന്റെ മകനുള്ളത്. ഈ മകന് സമ്പത്തുണ്ട്, പണിയുണ്ട്, ആരോഗ്യമുണ്ട്. എന്നാൽ എന്റെ ചങ്ങാതിമാര് പേടിച്ച കോലത്തിലാണ് ഞാനുള്ളത്. എനിക്കിപ്പോൾ പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ അത്രയും ക്ഷീണത്തിലാണ്. എനിക്ക് വേലയ്ക്ക് പോകാൻ ഒക്കുന്നില്ല. പക്ഷെ നബിയേ, ഞാൻ ക്ഷീണത്തിൽ കിടന്നു. എനിക്ക് ജോലിക്ക് പോകാൻ കഴിയാതെ മകന്റെ സഹായം ആവശ്യമായി വന്നപ്പോ, ഞാൻ അന്ന് ഉറക്കമൊഴിഞ്ഞ് പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് പോറ്റിയ എന്റെ മകനില്ലേ, ഞാൻ സ്വപ്നം കണ്ട എന്റെ പൊന്നുമോനില്ലേ, ആ മകന്റെ മുഖത്തു നോക്കാൻ എനിക്ക് പേടിയാണ് നബിയേ. ആ മോന്റെ മുഖത്തു നോക്കാൻ എനിക്ക് കഴിയുന്നില്ല നബിയേ. അവന്റെ മുഖം ഇങ്ങനെ തീ കത്തുന്നത് പോലെ കത്തുകയാണ്. അവന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ കത്തുകയാണ്. അവനെ കാണുമ്പോൾ എനിക്കെന്തൊരു പേടിയാണ്. എന്ത് കാര്യം പറഞ്ഞാലും അവൻ തട്ടിക്കയറുകയാണ്. അവന്റെ അടുക്കൽ നിന്ന് എനിക്ക് കിട്ടുന്നത് നബിയേ, അവൻ ഞങ്ങൾക്ക് ചെലവിന് തരുന്നതും മതിയാകുന്നില്ല നബിയേ. ഭക്ഷണത്തിന് തികയുന്നില്ല നബിയേ. അതുകൊണ്ട് അവൻ അറിയാതെ, അവനോട് ചോദിച്ചാൽ അവൻ ദേഷ്യം പിടിക്കുകയാണ്. അവൻ അറിയാതെ ഒരൽപ്പം പൈസ എടുത്തിട്ട് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ചെറിയ മക്കളും ഭക്ഷണത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയത് പോലും അവന് പിടിക്കാതെ റഹ്മത്തുൽ ആലമീനായ തങ്ങളോട് തന്നെ വന്നിട്ട് അവൻ പരാതി പറഞ്ഞില്ലേ, നബിയേ, എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഇതും പറഞ്ഞ് ബാപ്പയങ്ങ് കരഞ്ഞു കരഞ്ഞു കരഞ്ഞു. കണ്ണുനീര്, ബാപ്പയുടെ കണ്ണുനീരങ്ങനെ ഒഴുകുകയാണ്. ഈ ബാപ്പയങ്ങ് കരഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയല്ലേ കാണേണ്ടത്. മുത്തായ തങ്ങളെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകിയിട്ട് കവിൾ തടത്തിലൂടെ താടിരോമങ്ങളിലൂടെ കണ്ണീർ കണങ്ങളെ താഴെയിട്ട് വീഴുന്നു. ഈ ബാപ്പയുടെ സങ്കടം കേട്ട് ഹബീബായ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. മുത്തായ തങ്ങളെ കൽബങ്ങ് പൊട്ടിപ്പോയി. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിക്കാടി ചെറുപ്പക്കാരന്റെ കോളറെ അങ്ങ് പിടിച്ചു വലിച്ചു. ഹബീബായ തങ്ങൾ ദേഷ്യപ്പെടുന്ന ആളല്ല, ദേഷ്യപ്പിടിക്കുന്ന ചൂടാകുന്ന ആളല്ല. പക്ഷെ ഈ ബാപ്പന്റെ സങ്കടമില്ലേ, അത് കേട്ടപ്പോ ഹബീബായ തങ്ങളെ കണ്ണങ്ങ് നിറഞ്ഞിട്ട് ഈ മകന്റെ കോളറങ്ങ് പിടിച്ചിട്ട് വലിച്ചിട്ട് പറഞ്ഞു, പോടാ, നിന്റെ സമ്പത്തു മാത്രമല്ല, നീ തന്നെ നിന്റെ ബാപ്പന്റെതാണ്, നീ തന്നെ നിന്റെ ഉപ്പാന്റെ മോനാണ്. നിനക്ക് ചോദിക്കാൻ അവകാശമില്ല. ഭക്ഷണത്തിന് വേണ്ടിയ ബാപ്പ എന്തെങ്കിലും എടുത്താൽ പരാതി പറയാൻ പോലും നിനക്ക് നിർവാഹമില്ല. ഒരു ബാപ്പയെ എങ്ങനെ സ്നേഹിക്കണമെന്നത്, ഉമ്മയോടെങ്ങനെ പെരുമാറണമെന്നത്, ഉമ്മമാരുടെ കാലിന്റെ കീഴിലാണ് നിനക്ക് സ്വർഗമുള്ളത്. നീ ഏത് പറക്കുന്നവനായാലും, നീ ഏത് പത്രാസുള്ളവനായാലും, നിന്റെ ഉമ്മാന്റെ ബാപ്പന്റെ പൊരുത്തമുണ്ടോ, സ്വർഗത്തിൽ നിനക്കൊരു ചാൻസ് കാണുന്നുണ്ട്. നീ എത്ര നല്ലവനായി ലോകത്ത് ജീവിച്ചോ, നിന്റെ ഉമ്മന്റെ ബാപ്പന്റെ പൊരുത്തം നിനക്കില്ലെങ്കിൽ ആ വകയിൽ മാത്രം നരകത്തിനും ഒരു ചാൻസ്
ചാൻസ് കാണുന്നുണ്ട്. അല്ലാഹു അതവുള്ള മക്കളാക്കി നമ്മളെ വളർത്തി തരട്ടെ. നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം. ഭാര്യമാരെ സങ്കടപ്പെടുത്തുന്ന ഭർത്താവില്ലേ, ഭാര്യമാരെ പ്രയാസപ്പെടുത്തുന്ന ഭർത്താക്കന്മാരില്ലേ, സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങൾ സ്ത്രീകളിലേക്ക്, ഭാര്യമാരിലേക്ക് ഖൈർ ചെയ്യണേ, അവരെ ഒന്ന് പരിഗണിച്ചിട്ട് നന്മ ചെയ്തു കൊടുക്കണേ. മുഹമ്മദുർ റസൂലുള്ളാഹ് മാ അക്രമൻ നിസാഅ ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മാ അക്രമൻ നിസാഅ ഇല്ലാ കരീം, മാന്യന്മാരല്ലാതെ ഭാര്യമാരെ ബഹുമാനിക്കൂല. വമാ അഹാനഹുന്ന ഇല്ലാ ലഈം, വളരെ മോശക്കാരല്ലാതെ ഭാര്യമാരെ നിന്ദിക്കൂല. ചില ആളുകൾ ഭാര്യമാരെ അടിക്കുന്ന ആളുകളുണ്ട്. എനിക്കൊരു മനുഷ്യനോട് ചെറുപ്പക്കാർ ശക്തമായ ദേഷ്യമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് അയാള് ഭാര്യയോട് ദേഷ്യം പിടിച്ച് ഞരമ്പൊക്കെ എടുത്തു പിടിച്ച് കൈ ഉയർത്തിയിട്ട് അടിക്കാൻ നിൽക്കുകയാണ്. ഭാര്യ അടിക്കാൻ നിൽക്കുകയാണ്. എനിക്ക് അവനോട് കടുത്ത വിദ്വേഷമാണ്, കടുത്ത വെറുപ്പാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് ഭാര്യമാരെ സ്നേഹിക്കണം. ഭാര്യമാരെ നമ്മുടെ കുടുംബത്തിലെ അംഗമായി, പണിക്കാരായിട്ടല്ല, അടിമകളായിട്ടല്ല നമ്മൾ അവരെ കാണേണ്ടത്. യന്ത്രം പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പെണ്ണുങ്ങൾ പണിയെടുക്കുക, യന്ത്രം പോലെ പണിയെടുക്കുക. രാവിലെ സുബഹിക്ക് മുമ്പ് തുടങ്ങിയിട്ട് മക്കളെയൊക്കെ സ്കൂളിലേക്കുന്നതും മദ്രസയിലേക്കുന്നതും പണിയെടുക്കുന്നതും, നമ്മൾ കടയിൽ പോകുമ്പോൾ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി ഇസ്തിരിയുടെ എല്ലാ പരിപാടികളും മുഴുവനും പെണ്ണുങ്ങളാ, നമ്മുടെ ഭാര്യമാരാണ്. വീട്ടിന്റെ ഉള്ളിൽ ഒരു ക്യാമറ വെക്കൂ, അറിയാം നമുക്ക് എത്ര കിലോമീറ്ററുകളാണ് ദിവസവും അവർ നടക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന് മണിയറയിലെ ബെഡ്റൂമിൽ നിന്ന് അടുക്കളയിലേക്ക്, കിച്ചണിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക്, അവിടെ നിന്ന് മുറ്റത്തേക്ക്, അങ്ങനെ തുടങ്ങി എത്രയാണ് അവർ നടക്കുന്നത്. ആ സഹോദരിമാരുടെ സങ്കടങ്ങൾ കേൾക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ആ സഹോദരിമാരുടെ പ്രയാസങ്ങൾ അറിയാനും അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, നമ്മൾ നല്ലൊരു ഭർത്താവാകൂല. കുടുംബ ജീവിതം താറുമാറാകുന്നതാണ്. നല്ല സ്വഭാവത്തിൽ സ്ത്രീകളോട് പെരുമാറണം, ഭാര്യമാരോട് പെരുമാറണം. നല്ല സ്വഭാവത്തിൽ. പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, അവര് ചിലപ്പോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തട്ടിക്കയറും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? നമ്മളൊന്ന് എട്ടായെന്നുണ്ട് കൊടുക്കും. എന്നിട്ട് നമ്മളിപ്പുറം വന്നിട്ട് പറയും, എന്റെ ഭാര്യക്ക് എന്നെ ഭയങ്കര പേടിയാ, ഞാനൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിക്കും. അടിക്കുന്നവൻ വളരെ നിന്ദ്യനാണ്. സ്ത്രീകൾ അടിക്കാൻ പാടില്ല, ഭാര്യമാരെ അടിക്കാൻ പാടില്ല. സ്നേഹമാണ് ഏത് മനുഷ്യനെയും കീഴ്പ്പെടുത്താനുള്ള ആയുധം. സ്നേഹിക്കലാണ്. ശരിയായ സ്നേഹം കൊടുത്താൽ. സഹോദരങ്ങളെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, അന്നങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പരാതി പറയാൻ വരികയാണ് ഒരാൾ. ഭരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പരാതി പറയാൻ വരികയാണ് ഒരാള്. അമീറുൽ മുഅ്മിനീനെ കാണാൻ വേണ്ടി വരുമ്പോ ഭാര്യയുടെ പ്രശ്നം പറയാനാണ് വരുന്നത്. ഭാര്യന്റെ സ്വഭാവം ശരിയില്ല, വീട്ടിൽ വലിയ പ്രശ്നമാണ്. പെണ്ണുങ്ങളെ പറ്റിയിട്ട് എന്റെ ഭാഷ മനസ്സിലാവൂലേ? സ്ത്രീകളെ കുറിച്ച്, ഭാര്യമാരെ കുറിച്ച് ആക്ഷേപം പറയാൻ, പരാതി പറയാൻ വരികയാണ്. പക്ഷെ ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ വീട്ടിലെത്തി നോക്കുമ്പോഴോ അവിടെ അതിനേക്കാളും വലിയ കുഴപ്പം നടക്കുക. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വല്ലാതെ കയർത്ത് സംസാരിക്കുന്നതാണ് ഈ മനുഷ്യൻ കേൾക്കുന്നത്. അപ്പൊ ഇയാളിങ്ങനെ മനസ്സിലാക്കി, പടച്ച റബ്ബേ, ഇത്ര കുഴപ്പം നമ്മളവർക്കില്ല, നമ്മളെ വീട്ടിൽ ഇത്ര വലിയ വിഷയമില്ല, അതുകൊണ്ട് ഒന്നും പറയണ്ടെന്ന് മനസ്സിലാക്കി തിരിച്ചു പോവുകയാണ് ഞാൻ. പരാതി പറഞ്ഞില്ല. ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു ഇയാളെ, വിളിച്ചു ഇയാളെ, അടുത്തെത്തിച്ചു ഈ മനുഷ്യനെ. ചോദിച്ചു, എന്തിനാ നിങ്ങൾ വന്നത്? എന്തേ നിങ്ങളൊന്നും പറയാതെ മടങ്ങി പോകുന്നത്? ഈ മനുഷ്യൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ,
ഞാൻ എന്റെ ഭാര്യയുടെ ദുസ്വഭാവവും പ്രയാസങ്ങളൊക്കെ പരാതി പറയാനാണ് വന്നത്. പിന്നെന്തേ നിങ്ങൾ പറയാതെ തിരിച്ചു പോകുന്നത്? അമീറുൽ മുഅ്മിനീൻ, ഞാൻ ഇവിടെ വന്ന് മുറ്റത്തെത്തി നോക്കുമ്പോ നിങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് നിങ്ങളെ ഭാര്യ നിങ്ങളെ പറ്റി പറയുന്നൊക്കെ കേട്ടപ്പോ എന്റെ വീട്ടിൽ അത്ര വലിയ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് പരാതിയില്ല, ഞാൻ തിരിച്ചു പോകുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പോകണ്ട, എന്റെ കാര്യം നീ നോക്കുകയും വേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ കാര്യം നീ നോക്കണ്ട, കാരണം ഞാൻ ഈ രാജ്യം ഭരിക്കുന്ന ഖലീഫയാണ്. നിനക്ക് നിന്റെ പരാതി പറയാം. എന്റെ ഭാര്യക്ക് ഞാൻ ഭർത്താവാണ്. നിനക്ക് കേൾക്കണോ? എന്റെ ഭാര്യ എന്റെ വസ്ത്രം അലക്കിത്തരുന്നത് അവൾക്ക് നിർബന്ധമല്ല. ചെറുപ്പക്കാർ ശരിക്കും കേൾക്കണോ? ഇസ്തിരിയിട്ടതിന് ശരിക്കും ചുളുക്ക് കൂടിപ്പോയി, ഉജാല മുഖ്യതൊരൽപ്പം കൂടിപ്പോയി ഒരു സൈഡില്, ഉടനെ ഭാര്യയെ ശകാരിക്കും. വെയിലത്തിട്ടാലും വെയിലത്തിട്ടില്ലെങ്കിലും ദേഷ്യം പിടിക്കും, അലക്കിയാലും അലക്കിയിട്ടില്ലെങ്കിലും ദേഷ്യം പിടിക്കും. സുബ്ഹാന ജല്ല ജലാലു. ഇനി ഒരു ഷർട്ടാ മറ്റേ ഇസ്തിരിടുന്ന സമയത്ത് അതൊന്ന് പിടിച്ചെങ്കിലോ, സുബ്ഹാന, ഇസ്തിരിപ്പെട്ടി ചൂടായിട്ട് കത്തിപ്പോയി ഒരു ഷർട്ട്. എന്നാ പിന്നെ എന്താ സംഭവിക്കാന്നുള്ളത് ഞാനിപ്പോ പറയണില്ല, നിങ്ങൾ പൊരുക്കുമായിട്ട് ഓളോടനെ ചോദിച്ചാൽ മതി. അല്ലാ സുബ്ഹാന ജല്ല ജലാലു. വലിയ ലഹള നടക്കും, വലിയ കുഴപ്പം നടക്കാൻ സാധ്യതയുണ്ട്. എത്രയാണ് അവർ അധ്വാനിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്ന് കേൾക്കണേ, ഭാര്യ എനിക്ക് വസ്ത്രം അലക്കിത്തരൽ ഭാര്യക്ക് നിർബന്ധമില്ല, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരൽ അവൾക്ക് നിർബന്ധമില്ല. ഇതൊക്കെ നമ്മൾ പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ടതാ. പെണ്ണുങ്ങളെ വസ്ത്രം അലക്കി കൊടുക്കേണ്ടത് ആരാ? അള്ളാന്റെ റബ്ബേ, ഉസ്താദ് അതൊന്ന് കുഴപ്പാക്കി എന്ന് പറയല്ലേ. ആണുങ്ങളുടെ ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ് പെണ്ണുങ്ങൾക്ക് വസ്ത്രം കൊടുക്കലും, ഭാര്യമാർക്ക് വസ്ത്രം കൊടുക്കലും, ഭക്ഷണം കൊടുക്കലും, സംരക്ഷിക്കലും എല്ലാ ആണുങ്ങളുടെ ഉത്തരവാദിത്തം. പെണ്ണുങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കേൾക്കൂ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരൽ അവൾക്ക് നിർബന്ധമില്ല, എന്റെ വസ്ത്രം അലക്കി തരൽ അവൾക്ക് നിർബന്ധമില്ല, എന്റെ മക്കളെ സംരക്ഷിക്കൽ അവൾക്ക് നിർബന്ധമില്ല, ഞാനാണത് ചെയ്യേണ്ടത്. എന്നാൽ ഞാൻ ഭരണത്തിന്റെ തിരക്കിൽ എന്നെ തന്നെ മറന്നിട്ട് ഞാനങ്ങ് തിരക്കിന്റെ ഉള്ളിലങ്ങ് മുഴുകുന്ന സമയത്ത് എന്റെ ഭാര്യ എത്ര നല്ലവളാ, അവൾ എന്റെ വസ്ത്രം അലക്കി തരുന്നു, ആ നല്ല ഭാര്യ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എന്റെ മക്കളെ ഞാൻ അറിയാതെ തന്നെ ഒരു പ്രയാസവും എന്നെ അറിയിക്കാതെ എന്റെ മക്കളെ പൊന്നുപോലെ എന്റെ പെണ്ണു നോക്കുന്നു. എന്റെ ഭാര്യ എത്ര നല്ലവളാണ്, അവൾ എനിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നു, എനിക്ക് ഭക്ഷണം, വസ്ത്രം, എന്റെ മക്കളെയൊക്കെ അവര് പരിപാലിക്കുന്നു, വീടൊക്കെ അവർ ശരിക്കും നോക്കുന്നു, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നെക്കാളും എന്നെ നോക്കുന്നത് എന്റെ ഭാര്യയാണ്. ഞാൻ പോലും എന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പൊതു ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കാണിച്ചിരുന്ന എന്റെ ഭാര്യയാണ്. എന്നാൽ എന്നിൽ നിന്ന് കിട്ടേണ്ട ചില ആനുകൂല്യങ്ങൾ അവൾക്ക് കിട്ടാതിരിക്കുമ്പോൾ ഒരു പെണ്ണല്ലേ, അവള് ദേഷ്യം പിടിച്ചെന്നോട് എന്തെങ്കിലും ഒന്ന് പറയുകയാണ്. അപ്പൊ അത് പറയുന്നതൊന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും, അവളോട് സ്നേഹമുള്ള ഭർത്താവ് ഞാൻ അതിനു വേണ്ടിയെങ്കിലും സമയം കാണണ്ടേ. അവൾക്ക് വേണ്ടി കൊടുക്കാനുള്ളത് കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോ, അവൾക്ക് കിട്ടേണ്ടത് കിട്ടാതിരിക്കുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. അവൾ ദേഷ്യം പിടിച്ച് വല്ലതും പറഞ്ഞാൽ അത് സ്വീകരിക്കാനുള്ള മനസ്സെങ്കിലും ഞാൻ കാണിക്കണ്ടേ. അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ഭരണാധികാരിയാണ്, ഖലീഫയാണ്, നിങ്ങളുടെ പരാതി പറഞ്ഞോളൂ, ഞാൻ തീർപ്പ് കൽപ്പിച്ചു തരാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്ന പരാതിക്കാരനോട് പറഞ്ഞപ്പോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പിന്നെ ഇയാൾക്ക് പരാതി ഉണ്ടാവോ? ഇല്ല. ഇയാളെ വീട്ടിൽ തന്നെയല്ലേ പ്രശ്നം. നമ്മുടെ ഒന്നും വീട്ടിൽ പരാതി ഉണ്ടാകൂല. കാരണം എന്താ? നാം നമ്മുടെ ഭാര്യമാരെ അറിയുന്നില്ല, അവരുടെ പ്രയാസങ്ങൾ അറിയുന്നത്. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഭാര്യമാർ അങ്ങനെ ആക്കി എന്നൊക്കെ പറയാൻ കാരണം എന്താ? അവരുടെ സങ്കടവും വിഷമവും നമ്മൾ അറിയുന്നില്ല. ഇവിടെ പെണ്ണുങ്ങളുടെ ഉസ്താദ് ഉണ്ടോ? ഉണ്ടാവൂലേ? പെണ്ണുങ്ങൾ മനസ്സിലാക്കി, ഇത്ര നല്ല ഉസ്താദ് എവിടുന്നാ വന്ന്. അള്ളാഹു നമ്മുടെ പെണ്ണുങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. സ്ത്രീകളെ സംരക്ഷിക്കണം, സ്ത്രീകൾക്ക് സഹായം ചെയ്തു കൊടുക്കണം, ഭാര്യമാരെ പരിഗണിക്കണം. ഒരിക്കലും അവർ ജോലിക്കാരാക്കി കാണരുത്. അവർ നമ്മുടെ അടിമകളല്ല, നമ്മുടെ പാർട്ണർമാർ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ നടക്കേണ്ടവരാണ് അവർ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൈപിടിച്ച് നമ്മുടെ മക്കളുടെ ഉമ്മയാണവർ. ഒരു വലിയ മഹത്വമാണ്. സഹോദരങ്ങളെ, ഭാര്യമാരെ സന്തോഷത്തോടുകൂടി നല്ല നിലക്ക് പരിഗണിക്കണേ. മുഹമ്മദുർ റസൂലുള്ളാഹ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് വസിലുൽ അർഹാം, കുടുംബ ബന്ധം ചേർക്കണേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യം പെണ്ണുങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. സഹോദരിമാരെ, ഭർത്താവിനെ ഇങ്ങോട്ടും സ്നേഹിക്കണം. നല്ല കുടുംബ ജീവിതം ഉണ്ടാകണമെങ്കിൽ ഭാര്യമാരെ നന്നായി സ്നേഹിക്കുന്ന ഭർത്താവ് വേണം. എന്നാൽ ഭർത്താവിനെ പ്രയാസപ്പെടുത്തുന്ന ഭാര്യമാരും ഇന്ന് കുറവല്ല. ഭർത്താക്കന്മാരെ സങ്കടത്തിലാക്കുന്ന, കടക്കണിയിലാക്കുന്ന, ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയും പോലും ചെയ്യുന്ന വലിയ ദുസ്വഭാവികളായ ഭാര്യമാരുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുൻ നിസാഇ അല്ലത്തി തസുറുഹു ഇദാ നദറ, നോക്കിയാൽ സന്തോഷം തോന്നുന്ന പെണ്ണാണ് ഏറ്റവും ഖൈറായ പെണ്ണ്. ഒരു കച്ചവടം കഴിഞ്ഞിട്ട് വരികയാണ്, മംഗലാപുരത്തുനിന്ന് ഭർത്താവ് വരികയാണ്, തൊക്കോട്ടുനിന്ന് ഭർത്താവ് വരികയാണ്, കടയൊക്കെ അടച്ചിട്ട് നമുക്കവരോട് ചിലപ്പോൾ ചെറിയ പ്രയാസങ്ങൾ, നമ്മൾ പറഞ്ഞ സാധനം ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാകൂല. പക്ഷെ എന്നാലും വാതിൽ തുറന്നിട്ട് പുഞ്ചിരിയോടുകൂടി സലാം പറഞ്ഞു വരുന്ന ഭർത്താവിനോട് പുഞ്ചിരിച്ചുകൊണ്ട് സലാം മടക്കിയിട്ട് കൈയൊന്നു കൊടുത്ത് മുസാഫാത്ത് ചെയ്തിട്ട് പിടിച്ചു കൊണ്ടുവന്ന് സോഫയിലൊന്നിരുത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് പെണ്ണുങ്ങളൊന്ന് ആലോചിക്കണം. അഈശത്തും വഹഫ്സത്തും വസൗദാ സഫിയ്യത്തും മൈമൂനത്തും വറംലാ ഹിന്ദും വസൈനബും കദാ ജുബൈരിയാ ലിൽമുഅ്മിനീന ഉമ്മഹാത്തും മർളിയാ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരാണ്. ആ ഭാര്യമാരുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ഒരിക്കൽ പോലും ആ മഹതിമാരായ ഭാര്യമാർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബിൽ ഒരു സങ്കടവും സമ്മാനിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഭാര്യമാരെ ഓർത്തിട്ട് ദുഃഖിച്ചിട്ടില്ല. ആ ഒരവസ്ഥയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നമ്മുടെ ഭാര്യമാരെ കുറിച്ച്, ഭർത്താക്കന്മാരെ കുറിച്ച് നല്ല മഹബത്ത് കൽബിൽ സൂക്ഷിക്കുന്നവരാകണം. ഭർത്താക്കന്മാർ ഭാര്യമാരെ സഹായിക്കുന്നവരാകണം. ഭാര്യമാർ ഹബീബായ തങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാരും മഹത്തുൽ മുഅ്മിനീങ്ങൾ പറയുന്നുണ്ട്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ അടുക്കളയിൽ ചെറിയ ചെറിയ പണികൾക്കൊക്കെ സഹായിക്കാറുണ്ട്. നമ്മളൊക്കെ വീട്ടിലെ രാവിലെ ഇഷ്ടം പോലെ പണിയുണ്ടോ, സ്കൂളിൽ പോകണം, മദ്രസയിൽ പോകണം, കുട്ടികൾക്കൊക്കെ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് ചെറിയൊരു പേരും ഇവിടെയൊക്കെ അടച്ചില്ലേ, എല്ലായിടത്തും അടച്ചല്ലോ. ചെറിയൊരു സമാധാനം ഉണ്ടാവും. പക്ഷെ എന്നാലും മദ്രസക്കുള്ള സമയത്ത് എത്രയാണ് പെണ്ണുങ്ങളൊക്കെ കഷ്ടപ്പെടുക. അപ്പൊ അതിന്റെ ഇടയില് ചെറിയ ചെറിയ സഹായങ്ങള്, ചായക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാനെങ്കിലും, കറിയിലൊന്ന് ഉപ്പിട്ട് കൊടുക്കാനെങ്കിലും, വളരെ ചെറിയ പണിയെങ്കിലും സഹായമെങ്കിലും നമുക്ക് അവരുടെ കൂടെ ചെയ്തു കൊടുത്തിട്ട് അവരെ സഹായിക്കാൻ പറ്റുമോ? സഹായിക്കണം സഹോദരങ്ങളെ. എന്നാൽ ആ ഭാര്യമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ എന്തൊരു മഹബ്ബത്തായിരുന്നെന്നോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് വേദനിക്കുന്നത് അവര് പൊരുത്തപ്പെട്ടില്ല, അവർക്കത് സമ്മതമായിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് വേദനിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനം പറയാം. ഏറ്റവും വലിയ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹനിധിയായ ഭാര്യയുണ്ടായിരുന്നു, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. വഫാത്താകുന്ന സമയത്ത്, മഹദി വഫാത്താകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ ബിഹാ അൻഹാറാൽ, ഹബീബായ സ്വല്ലല്ലാഹു അൻഹാറാലിൻ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഭാര്യ മരിക്കുമ്പോ ഭർത്താവിന് അവളെ തൊട്ട് നല്ല തൃപ്തിയാണെങ്കിൽ അവൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു, സ്വർഗം അവൾക്ക് ഉറപ്പാടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ഒരു ടെണ്ടിൽ വളരെ ക്ഷീണിതയാണ്. 3ഓളം വർഷം ശുഐബ് അബീ ത്വാലിബിൽ വളരെ സങ്കടത്തോടുകൂടി പട്ടിണി കിടന്നു. പച്ചില കഴിച്ചിട്ട് കിടന്നു. ഭക്ഷണമില്ല, മരുന്നില്ല, വെള്ളമില്ല, ശുദ്ധജലം പോലും കിട്ടാതെ പട്ടിണി കിടന്നു. മക്കത്തെ രാജ്ഞിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പട്ടിണി കിടന്നിട്ട് പരിചയമില്ല. റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ക് വെച്ചതിനാൽ, ഭാര്യയാണെന്ന് സകല പിന്തുണയും കൊടുത്തതിനാൽ റസൂലുള്ളാഹിന്റെ കൂടെ താമസിച്ചതാണ്. ശുഐബ് അബീ ത്വാലിബിൽ താമസിച്ചു. ഖദീജ ബീവിക്ക് പനി വന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് രോഗമായി. അബൂ ത്വാലിബ് മരിച്ച അതേ വർഷം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപരോധം കഴിഞ്ഞ സമയമാണ്. അവിടെ നിന്ന് തുടങ്ങിയ ക്ഷീണമാണ്. ഖദീജ ബീവിക്ക് ശിഫയായില്ല, സുഖമായിട്ടില്ല. ഖദീജ ബീവി കിടക്കുന്ന കട്ടിലിന്റെ അടുക്കലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കട്ടിലിൽ ഇരുന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ തല മടിയിലെടുത്തു വെച്ചിട്ട് തലയിൽ അങ്ങനെ തടവുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ മുത്തായ തങ്ങളെ പൊന്നു ഭാര്യ റസൂലുള്ളാഹി തങ്ങളോട് യാത്ര പറയുകയാണ്. വല്ലാത്ത മരണത്തിന്റെ വേദനയുണ്ട്, സങ്കടമുണ്ട്. പല വസിയ്യത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. പലതും പറയുകയാണ്. ഖദീജ ബീവി ലോകത്തോട് വിട പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്താണിയും അഭയവുമാണ് ഖദീജ. മഹദി നഷ്ടപ്പെടുകയാണ്, യാത്ര പറയുകയാണ്. ഇതങ്ങ് അറിഞ്ഞപ്പോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ അതാ തല മടിയിൽ വെച്ചിട്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണങ്ങ് നിറഞ്ഞു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണങ്ങ് നിറഞ്ഞു. മുത്തായ തങ്ങളുടെ തൊണ്ടക്ക് അതാ ഹബീബായ തങ്ങളുടെ തൊണ്ടയിടറാണ്. സംസാരിക്കുമ്പോ വല്ലാത്ത സങ്കടമാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ സംസാരിച്ച് വിക്കി കഴിയുന്നില്ല എന്നാലും പതിയെ സംസാരിക്കുമ്പോ ഇടയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്ലുഹാ വല്ലൈലി ഇദാ സജാ, പ്രഭാതത്തിന്റെ പ്രകാശത്തേക്കാൾ പ്രശോഭിതമായ വജ്ഹു റസൂലില്ലാഹ്, ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ വജ്ഹിലേക്ക്, അവിടത്തെ കണ്ണിലേക്കൊന്നു നോക്കിപ്പോയി ഖദീജ ബീവി. അപ്പോഴാണ് അറിയുന്നത് ഭർത്താവായ ഹബീബായ തങ്ങൾ കരയുകയാണ്. തന്റെ വിയോഗം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സങ്കടം നൽകും. കാരണം മറ്റൊരു സംരക്ഷണമായിരുന്ന, മുസ്ലിമായിട്ടില്ലെങ്കിലും സംരക്ഷണം കൊടുത്ത മൂത്താപ്പ അബൂ ത്വാലിബ് മരണപ്പെട്ടതേ ഉള്ളൂ. തന്റെ വിയോഗം മുത്തായ തങ്ങൾക്ക് സങ്കടം നൽകും, വലിയ പ്രയാസമാകും. പക്ഷേ മുഖത്തൊന്നു നോക്കിയപ്പോ ഹബീബായ തങ്ങളെ കണ്ണങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. ഉടനെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ തന്റെ കൈയൊന്ന് ചലിപ്പിക്കുകയാണ്. ഖദീജ ബീബി റളിയല്ലാഹു അൻഹ കൈയൊന്ന് മെല്ലെ അനക്കുകയാണ്. എന്തോ കൈ അനക്കുന്നത് കണ്ടപ്പോ ഹബീബായ തങ്ങൾ ശ്രദ്ധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിന്റെ മുഖത്തിന്റെ ഭാഗത്തേക്കാണ് കൈ നീങ്ങുന്നത്. ഖദീജ ബീബിന്റെ തലയുള്ളത് മുത്തായ തങ്ങളുടെ മടിയിലാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഴുത്തിന്റെ മുഖത്തിന്റെ ഭാഗത്ത് ആ പരിശുദ്ധമായ ഖദീജ ബീബിന്റെ കൈയങ്ങ് ചേർന്നു. എന്തോ തന്നോട് പറയണമെന്നുണ്ട്, ശബ്ദമങ്ങ് വരുന്നില്ല. വഫാത്തിനോട് അടുത്തടുത്ത് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മെല്ലെ തലയങ്ങ് മടിയിൽ കിടക്കുന്ന ഖദീജയുടെ ചുണ്ടിനോട് ചേർത്തപ്പോ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പറയുന്ന, കരയണ്ട. ഭർത്താവിനോട് ഹബീബായ തങ്ങളോട് പറയുന്ന, കരയണ്ട. ലാ യുഖ്സികല്ലാഹു അബദാ, ഒരിക്കലും അങ്ങേ അല്ലാഹ് സങ്കടത്തിലാക്കൂല, ഒരിക്കലും അങ്ങേ അല്ലാഹ് ദുഃഖിപ്പിക്കൂല നബിയേ, അങ്ങ് കരയണ്ട. ഇതേ വാക്ക്
ഹിറയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ സഹോദരങ്ങളെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബുവത്തും വാങ്ങിയിട്ട് നബുവത്തിന്റെ പ്രഖ്യാപനവും കഴിഞ്ഞിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദ്യമായി കണ്ടിട്ട് പേടിച്ചു പനിച്ചിട്ട് സമ്മിലൂനി ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ പെണ്ണേ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നില്ലേ? ആ സമയത്ത് പുതപ്പിട്ട് മൂടിക്കൊണ്ട് ഖദീജ ബീബി പറഞ്ഞത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തതാണ്. ഹബീബായ തങ്ങളോട് അന്ന് ഖദീജ ബീവി പറഞ്ഞത് കല്ലാ വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ, അൽ അമീനെ സങ്കടപ്പെടണ്ട, അള്ളാഹുവിനെ തന്നെ സത്യം, ഒരിക്കലും റബ്ബങ്ങെ സങ്കടത്തിലാക്കൂല. ഇന്നക ലതസിലു റഹിം വതഹ്മിലുൽ കല്ല വതക്സിമുൽ മഅദൂം, കാരണം അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്, പാവപ്പെട്ടവരെ സഹായിക്കുന്ന ആളാണ്, അശരണരായ ആളുകൾക്ക് അഭയം നൽകുന്നയാളാണ്, ഒന്നുമില്ലാതെ സങ്കടപ്പെടുന്നവർക്ക് പലതും ഉണ്ടാക്കി കൊടുക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അള്ളാഹു അങ്ങേ ദുഃഖിപ്പിക്കൂല എന്ന് ഹിറയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞതാണ്. സഹോദരങ്ങളെ, വഫാത്തിന്റെ സമയം, വിട പറയുന്ന സമയം, ഹബീബായ തങ്ങളെ കണ്ണങ്ങ് നിറഞ്ഞു കണ്ടപ്പോ, ഹബീബായ തങ്ങളെ മനസ്സിന് വേദനയുണ്ടെന്നറിഞ്ഞപ്പോ തന്റെ മരണത്തിന്റെ വേദന മറന്നു, തന്റെ പ്രയാസം മറന്നു, താൻ മരിക്കുകയാണെന്നത് മറന്നു. മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, തങ്ങള് കരയണ്ട, തങ്ങള് സങ്കടപ്പെടണ്ട, ഒരിക്കലും അങ്ങേ അല്ലാഹു സങ്കടത്തിലാക്കൂല, ദുഃഖിപ്പിക്കൂല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ ഉമ്മമാരെ? ഭർത്താക്കന്മാരെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സ് വേദനിക്കുന്നത് അവിടുത്തെ ഭാര്യമാർക്ക് പൊരുത്തമായില്ല. അവരെ കൂടെ സ്വർഗത്തിലെത്താൻ ആശയുള്ള എന്നെ കേൾക്കുന്ന ഖദീജമാരെ, ആയിഷമാരെ, ഫാത്തിമമാരെ, നമ്മുടെ ഭർത്താവിന്റെ മനസ്സിന് വേദന വന്നാൽ, നമ്മുടെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് നാം എന്തെങ്കിലും പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തിയാൽ, അവരെ മുഖത്ത് വേദന നിഴലിട്ടാൽ നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കണോ? അവരെ മുഖത്തു നോക്കി സന്തോഷം പറഞ്ഞിട്ട് അവർക്ക് സന്തോഷം നൽകിയാലല്ലാതെ നിന്റെ ഇബാദത്തിന് ഖബൂലിയത്തില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്. നല്ല തിരിച്ചറിവ് വേണം, സ്നേഹം വേണം, പരസ്പരം സഹകരണം വേണം. അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നന്നായി സ്വർഗത്തിലെത്താൻ സമാധാനത്തോടെ മഹ്ശറയുടെ പ്രളയത്തിൽ കടക്കാതെ, സങ്കടത്തിലാവാതെ സ്വർഗത്തിൽ കടക്കാൻ പറഞ്ഞൊരു ഉപദേശമാണ് വസുലുൽ അർഹാം. നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുക. നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക. പാവപ്പെട്ടവരെ സഹായിക്കുക. അല്ലാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ ചെറുപ്പക്കാരുടെ നമ്മുടെ സംഘടന അൽഹംദുലില്ലാഹ് ആ വിഷയത്തിനാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അല്ലാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഈ നാട്ടുകാർക്ക് അവർക്ക് ആമീൻ പറയാൻ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. ആമീൻ അവർക്ക് പറഞ്ഞാൽ ബർക്കത്തും കൊടുക്കണേ അല്ലാഹ്. അള്ളാഹു നമുക്ക് നമ്മുടെ കൂട്ടുകാർ നമുക്ക് സഹകരിച്ച് മുഴുവൻ ആളുകൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാ സന്തോഷങ്ങളും അള്ളാഹു നൽകട്ടെ. പാവപ്പെട്ടവരെ സഹായിക്കണം, അത് വലിയ സന്തോഷമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവമാണ്. പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ള ദീനിന്റെ വലിയ വിഷയമാണ്. പാവപ്പെട്ടവരെ സഹായിക്കാത്തവർക്ക് പരാജയമാണ്, അവരെ കൈപിടിക്കുന്നവർക്ക് വിജയമാണ്. ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കല്യാണത്തിന് ഒരാൾ സഹായിച്ചാൽ, സഹോദരങ്ങളെ, ആ പെണ്ണിന്റെ ജീവിതത്തിലുടനീളം അവൾ നമുക്ക് വേണ്ടി ദുആ ചെയ്താലും ഇല്ലെങ്കിലും, അവര് ദുആ ചെയ്താലും ഇല്ലെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകുന്നതാണ്.
നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകുന്നതാണ്. പാവപ്പെട്ടവരെ സഹായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് ഭക്ഷണം വേണം നബിയേ, വിശന്നിട്ട് സഹിച്ചുകൂടാ, എനിക്ക് വല്ലതും തരണം നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, അങ്ങനെ ആരെങ്കിലും വന്നു പറഞ്ഞാൽ ഉടനെ തന്റെ വീട്ടിൽ തന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കില്ലേ, വീട്ടിലേക്ക് ആളയക്കും. ഉസ്താദുമാരൊന്നും ഞാൻ പരിചയപ്പെട്ടില്ല. അല്ലാഹു എല്ലാ ഉസ്താദുമാർക്കും ബറക്കത്ത് ചെയ്യട്ടെ. ഉസ്താദുമാരുടെക്കൊക്കെ ഖത്തീബുമാരുടെക്കൊക്കെ വരും ആളുകൾ, അപേക്ഷയായിട്ട് വരും. എന്തെങ്കിലും എന്തെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നാട്ടുകാരോട് ചോദിച്ചിട്ട് കൊടുക്കും. നമ്മുടെ ഈ യങ് ഫ്രണ്ട്സ് അസോസിയേഷൻ അല്ലേ, നമ്മുടെ ഈ പ്രവർത്തകരുടെ അടുക്കൽ ഇവരിങ്ങനെ സഹായിക്കുന്നു പറയുമ്പോൾ ചിലപ്പോൾ ധാരാളം കത്തുകൾ വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുണ്ട്. ഒരുപാട് അപേക്ഷകൾ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ കഴിയൂല എന്നൊന്ന് പറഞ്ഞ് ആക്ഷേപിക്കണ്ട. കഴിയുന്നത് നമുക്ക് ചെയ്തു കൊടുക്കാം. അല്ലാഹു തൗഫീഖാക്കി തരട്ടെ. മുഅ്മിനീങ്ങൾ ധാരാളം ഉണ്ടാകും കൊടുക്കാൻ താല്പര്യമുള്ളവർ. നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ കൊടുക്കുക, പലയിടത്തും വാങ്ങിയിട്ട് കൊടുക്കുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവമായിരുന്നു, ഉണ്ടെങ്കിൽ എടുത്തങ്ങ് കൊടുക്കും, ഇല്ലെങ്കിൽ അതാ വീട്ടിലേക്ക് അന്വേഷിച്ച ആളേക്കും. വീട്ടിലും ഇല്ലെങ്കിൽ പിന്നെ നാട്ടുകാരോട് ചോദിക്കും ആരാണൊന്ന് കൊടുക്കുക എന്ന് റസൂലുള്ളാഹിന്റെ പതിവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയേ, എനിക്ക് ഭക്ഷണമൊന്നുമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തന്റെ വീട്ടിലേക്ക് ആളേക്കാണ്, അവിടെ വല്ലതുണ്ടോ എന്ന് നോക്കാൻ. സ്വഹാബികള് പോയി നോക്കുമ്പോ അവിടുത്തെ ഭാര്യമാര് പറയുന്നു, മാമഅനാ ഇല്ലൽ മാ. മദീന ഭരിക്കുന്ന രാജാവാണ്, മുത്തായ തങ്ങളെ വീട്ടിന്റെ കഥ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാമഅനാ ഇല്ലൽ മാ, പച്ച വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല നബിയേ. റസൂലുള്ളാഹിന്റെ വീട്ടില് വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. പോയ ആള് തിരിച്ചു വരികയാണ്, നബി എവിടെ ഒന്നുമില്ല. ഉടനെ സദസ്സിനോട് ഹബീബായ തങ്ങൾ ചോദിക്കാണ്, ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ ഇയാൾക്ക് ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുപോകുന്നത്? ഇത് ഹബീബായ തങ്ങൾ അങ്ങ് ചോദിച്ചപ്പോ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ കൊണ്ടുപോകാം നബിയേ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതല്ലേ സ്വീകരിക്കാം. അതെ, ഏതെങ്കിലും ഉസ്താദ് വന്നിട്ട് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പിരിവൊന്നും ചോദിക്കില്ല, നിങ്ങൾ പേടിക്കണ്ട. അതേ സമയത്ത് നമ്മുടെ പ്രവർത്തകന്മാര്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഉസ്താദുമാര് ഈ സംരംഭത്തിലേക്ക് സഹായിക്കാനുള്ള, ഏത് സംരംഭത്തിലേക്ക് സഹായിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടാലും ഉണ്ടെങ്കിലും മനസ്സറിഞ്ഞു കൊടുക്കണേ. ഇല്ലെങ്കിൽ ചോദിച്ചാളോട് വെറുപ്പ് വേണ്ട, ചോദിച്ചാളോട് എനിക്ക് തന്നെ പണിയെന്ന് ചോദിക്കണ്ട. നല്ല ഖൈറായ വാക്ക് പറഞ്ഞ് ഉള്ളവനെ കാണിച്ചു കൊടുക്കുക. അല്ലാഹു നന്മയോട് സഹകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ കൂട്ടിക്കൊണ്ടുപോകാം. അദ്ദേഹം ഈ വന്ന ആളുടെ കൈയും പിടിച്ച് വീട്ടിലേക്ക് അങ്ങ് നടന്നു. ഭാര്യയെ വിളിച്ചിട്ട് പറയുന്നു, പെണ്ണേ, അക്രിമി വൈഫ റസൂലില്ലാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചയാളാണ്, അതിഥിയാണ്, നമുക്കൊന്ന് സൽക്കരിക്കണം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. പക്ഷേ ഈ പെണ്ണിനല്ലേ വീട്ടിന്റെ കഥ അറിയുള്ളൂ. ആ മഹദി പറയുന്നത്, ആ സ്വഹാബിയത്തായ വനിത പറയുന്നത്, മാ ഇൻദനാ ഇല്ലാ ഖൂതു സുബിയാനിനാ, നമ്മുടെ അടുക്ക നമുക്ക് കഴിക്കാൻ തന്നെ ഒന്നുമില്ലല്ലോ ഭർത്താവേ, നമുക്ക് നമ്മുടെ ചെറിയ മക്കൾക്ക് കഴിക്കാനുള്ള ഒരൽപ്പം ഭക്ഷണമല്ലാതെ നമുക്ക് തന്നെ ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്, മടക്കി കൊണ്ടുപോകാൻ പറ്റുമോ? കാര്യമായിട്ട് വിളിച്ചുകൊണ്ട് എങ്ങനെ തിരിച്ചേക്കുന്നത്? ഉടനെ ആ സ്വഹാബി പറയുന്നത്, നവ്വിമി സുബിയാനകി വഅസ്ബഹി സിറാജകി വഹയ്യി തുഅമകി, പെണ്ണെ, വിളക്കൊന്ന് കെടുത്ത് താരാട്ടുപാടിയിട്ട് മക്കളെ നീ ഒന്ന് ഉറക്കൂ, അതിനുശേഷം ഭക്ഷണം ഒന്ന് പാകം ചെയ്യൂ. മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം ഉണ്ടല്ലോ,
അതിപ്പോൾ തന്നെ ഉണ്ടാക്കിയ മക്കൾ കഴിക്കാൻ വേണ്ടി വാശി പിടിക്കും. എന്നാൽ അതിനു മുമ്പ് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മക്കൾ നീ ഉറക്കുക, വിളക്ക് കിടത്തിക്കോ, മക്കൾ ഉറക്കിക്കോ, എന്നിട്ട് ഭക്ഷണം പാകം ചെയ്തോ. മക്കൾക്കും നമുക്ക് ആ വന്ന അതിഥി ഭക്ഷണം കഴിക്കട്ടെ. ഭർത്താവിനെ അനുസരിക്കുന്ന നല്ല ഭാര്യ വിളക്ക് കിടത്തിക്കളഞ്ഞു, മക്കളെ നന്നായി സ്വലാത്ത് ചൊല്ലി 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 ഉറക്കിക്കളഞ്ഞു. അതിനുശേഷമാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഭക്ഷണം ഉണ്ടാക്കി നോക്കും, ആകെ മക്കൾക്ക് വേണ്ടിയിട്ടുണ്ടായ ഭക്ഷണമല്ലേ ഉള്ളൂ, അതാകെ അത്രയേ ഉള്ളൂ. ഒരാൾക്ക് കഴിക്കാൻ തന്നെ ശരിക്ക് തികയില്ല, അത്രയേ ഉള്ളൂ. ഇത് രണ്ടുപേരും ഒന്നിച്ചിരുന്നാൽ, ഈ വീട്ടുകാരനും വന്ന അതിഥിയും തമ്മിൽ ഒന്നിച്ചിരുന്നാൽ കഴിക്കാൻ ഒക്കുമോ? ഇല്ല. ഉടനെ ഭാര്യ പറയുകയാണ്, അല്ല ഭർത്താവേ, ഞാൻ ഭക്ഷണം ഇവിടെ കൊണ്ടുവച്ചാൽ വിളക്ക് നന്നാക്കുന്നത് പോലെ ഞാൻ ഇങ്ങനെ കാണിക്കൂ, എന്നിട്ട് വിളക്ക് ഞാൻ കിടത്തിക്കളയും. നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട, നിങ്ങൾ വെറുതെ പാത്രത്തിൽ കൈയിട്ട് കൊണ്ടിരിക്കുക. നിങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞയച്ച ആള് ഭക്ഷണം കഴിച്ചു പോകട്ടെ, നമുക്ക് പട്ടിണി കിടക്കാം. ഭക്ഷണം കൊണ്ടുവച്ചു, കൈ കഴുകി രണ്ടുപേരും ഇരുന്നു, വീട്ടുകാരനും അതിഥിയും ഇരുന്നു. പെട്ടെന്ന് വിളക്ക് ശരിയാക്കുന്ന പോലെ ഭാര്യ ഒന്ന് കളിച്ചു, വിളക്ക് കെട്ടുപോയി. വീട്ടുകാരൻ വെറുതെ ഭക്ഷണപാത്രത്തിൽ കൈയിട്ടുകൊണ്ടിരുന്നു. വന്ന അതിഥിയൊന്നും ചിന്തിക്കാതെ ഈ വീട്ടുകാരൻ കഴിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഉള്ള ഭക്ഷണം നന്നായിട്ട് കഴിച്ചു. ഭക്ഷണം കഴിച്ചയാള് പള്ളിയിലേക്ക് തിരിച്ചുപോയി. രണ്ടുപേരും, മക്കള് നേരത്തെ ഉറങ്ങി, വീട്ടുകാരനും ഭാര്യയും രണ്ടുപേരും പട്ടിണി കിടന്നു. സഹോദരങ്ങളെ കേൾക്കണോ, സുബഹിയുടെ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്, പള്ളിയിലേക്ക് ഈ മഹാനായ സ്വഹാബി എത്തിയപ്പോ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാത്തു നിൽക്കുകയാണ്. ഈ സ്വഹാബിയെ കണ്ടപ്പോ മുത്തായ തങ്ങളെ സന്തോഷം അറിയിക്കുകയാണ്. ലല്ലഹികല്ലാഹു ലൈലത മിൻ ഫഅലികുമാ. വിവരം അവിടെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറഞ്ഞിട്ടുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നു, ലല്ലഹികല്ലാഹു ലൈലത മിൻ ഫഅലികുമാ, നിങ്ങൾ രണ്ടാളും ഇന്നലെ രാത്രി ചെയ്ത പ്രവർത്തനമില്ലേ, മക്കളെ പാട്ടുപാടി ഉറക്കിയിട്ട്, താരാട്ടുപാടി സ്വലാത്തു ചൊല്ലി ഉറക്കിയിട്ട് ഉള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കാതെ വന്ന അതിഥിക്ക് കൊടുത്ത സൽക്കാരമില്ലേ, സഹായമില്ലേ, അത് അല്ലാഹുവിന് വലിയ സന്തോഷമുള്ളതാക്കി കളഞ്ഞു. സഹോദരങ്ങളെ, പാവപ്പെട്ട ആളുകളെ സഹായിക്കണം, അതിനുവേണ്ടി അധ്വാനിക്കണം, അതിനുവേണ്ടി കൈപിടിക്കണം. നമ്മൾ നമ്മുടെ കഷ്ടതകളും നമ്മുടെ സങ്കടങ്ങളും മറന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം. നമ്മുടെ വിഷയങ്ങൾക്ക് ചെലവാക്കുന്നതിനുപരിയായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം. നല്ല ബക്കറ്റ് പെണ്ണുങ്ങടുത്ത് പോയിട്ട് വന്ന പോയിട്ട് വന്നു. സഹോദരിമാർക്കൊക്കെ ഞാൻ പറഞ്ഞ എല്ലാവരും നല്ലോണം സദഖ ചെയ്യണം. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നിപ്പോ തുടക്ക ദിവസമാണ്. ഇൻഷാ അല്ലാഹ് നാളെയും മറ്റന്നാളും പിറ്റേന്നൊക്കെ പരിപാടി ഉണ്ടല്ലോ. നല്ലോണം സദഖ ചെയ്യണം. അല്ലാഹു നമുക്ക് ബറക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ ഫുള്ളായിട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞാൽ സദഖ ചെയ്യാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരികയാണ് ഒരാൾ. ഹബീബായ തങ്ങളെ സമീപിച്ചു ഒരാൾ. അയാൾ പറയണത്, എനിക്ക് വീടില്ല നബി, എനിക്ക് വീട് വേണം. അല്ലാഹു നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വീട് തരട്ടെ. ഉള്ള വീട് അല്ലാഹു ബർക്കത്തുള്ള വീടാക്കി തരട്ടെ. ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വീടില്ല. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലൊന്നും കൊടുക്കാനില്ല. മുത്തായ തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പണക്കാരനാണ്, റസൂലുള്ളാഹി തങ്ങളുടെ ശിഷ്യനാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ അടുക്കൽ പോയിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറ, ഞാൻ അയച്ചതാണെന്ന് പറയൂ. അദ്ദേഹത്തിന്റെ അടുക്കൽ പോകാൻ പറഞ്ഞു. വന്നയാൾ അങ്ങോട്ട് അയച്ചു. ഈ മനുഷ്യൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീടില്ലാത്ത മനുഷ്യൻ. ഹബീബായ തങ്ങൾ പറഞ്ഞേക്കല്ലേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുമ്പിൽ എത്തി നോക്കുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ഭാര്യയെ ശകാരിക്കുന്നു. ഭാര്യയോട് നല്ല ഉച്ചത്തിൽ ദേഷ്യം പിടിച്ച് വർത്താനം പറയാ. എന്തിനാ വർത്താനം പറയുന്നത്? അതാണ് അത്ഭുതം.
എന്തിനാ പറയുന്നത്? ഇന്ന് ട്യൂബ്ലൈറ്റ് ഒന്നും കത്തുന്ന കാലമല്ല, എണ്ണയിൽ ചെറിയ തുണിയുടെ തിരി കത്തിക്കുന്ന കാലമാണ്. എണ്ണയിൽ തിരി കത്തിക്കുന്ന കാലം. ആ സമയത്ത് ഒരു 2 ദിവസം കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നിസ്സാരമായ ഒരു ചെറിയ ഫിൽസിന്റെ വിലയില്ലാത്ത വളരെ നിസ്സാരമായ തുണി കഷ്ണം എടുത്തു മാറ്റിയിട്ട് വിളക്കിലേക്ക് പുതിയ തിരിവച്ചിരിക്കുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുടെ ഭാര്യ. അതെടുത്തിട്ടാണ് ദേഷ്യം പിടിക്കുന്നത്. ഒരു ചെറിയ തിരി കഷ്ണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ വല്ലാതെ കയർത്ത് സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോ ഈ വന്നാള് മനസ്സിലാക്കി, പടച്ചവനെ, സ്വന്തം ഭാര്യ നിസ്സാരമായൊരു തിരിക്കഷ്ണത്തിന് വേണ്ടിയിട്ട് ഇത്രയും ഗൗരവത്തിൽ പറയുന്ന ഈ അറുപിഷ്കനായ, ഒന്നും കൊടുക്കാത്ത ബഖീലായ ഈ മനുഷ്യന്റെ അടുത്തേക്കാണോ ഹബീബായ തങ്ങൾ എന്നെ പറഞ്ഞയച്ചത്? അതുകൊണ്ട് ചോദിക്കണ്ട, ഇജ്ജത്ത് കളയണ്ട, മാനം കളയണ്ട എന്ന് മനസ്സിലാക്കി തിരിച്ചു നടന്നു പള്ളിയിലേക്ക്. പള്ളിയിലെത്തിയപ്പോ ഹബീബായ തങ്ങൾ ചോദിച്ചു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ കണ്ടു? ചോദിച്ചോ? ഇല്ല. എന്തേ ചോദിക്കാത്തത്? ചോദിക്കാൻ തോന്നിയില്ല നബിയേ. കാര്യമൊന്നും പറഞ്ഞില്ല, ചോദിക്കാൻ തോന്നിയില്ല എന്നാ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോകൂ, ഞാനല്ലേ പറഞ്ഞത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ അടുക്കൽ പോകാൻ. നിങ്ങൾ പോകൂ, പോയിട്ട് വിഷയം പറയൂ, ഞാൻ അയച്ചതാണെന്ന് പറയൂ. പോകാൻ മനസ്സില്ല, പക്ഷേ ഹബീബായ തങ്ങൾ പറഞ്ഞാൽ പോകൽ നിർബന്ധമാണല്ലോ. രണ്ടാമതും പോവുകയാണ്. രണ്ടാമത് പോയി നേരെ വീട്ടിന്റെ മുമ്പിൽ എത്തി നോക്കുമ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ കണ്ടിട്ട് വിളിച്ചു, വരൂ, നിങ്ങൾ എന്താണ് വന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേച്ചിട്ട് വന്നതാണ്. എനിക്കൊരു വീടില്ല, വീട് നിർമ്മിക്കാൻ സഹായത്തിനാണ് മുത്തായ തങ്ങളെ കണ്ടത്. അവിടെ നിന്ന് ഇവിടത്തേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ചോദിച്ചു, നിങ്ങൾ നേരത്തെ വന്നിട്ട് തിരിച്ചു പോകുന്ന കണ്ടല്ലോ, നിങ്ങൾ നേരത്തെ ഒരു പ്രാവശ്യം വന്ന് തിരിച്ചു പോയത് എന്തിനാണ്? സ്വഹാബികളല്ലേ, ഒരു കളവ് പറയില്ലല്ലോ, ഉള്ളതുള്ളതുപോലെ പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേച്ചിട്ടാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോ വളരെ നിസ്സാരമായൊരു തിരിക്കഷ്ണത്തിന്റെ പേരിൽ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ വല്ലാതെ ശകാരിക്കുന്നത് കണ്ടപ്പോ ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് തന്നെ തിരിച്ചു പോയതാണ്. രണ്ടാമതും ഹബീബായ തങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതങ്ങ് പറഞ്ഞപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാൻ ഇപ്പോൾ വരാം. നേരെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറിയിട്ട് അല്പസമയം കഴിഞ്ഞപ്പോ ഒരു ചെറിയ കിഴിയിൽ സ്വർണ്ണ നാണയങ്ങൾ, ദീനാറുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടുവന്നു. ഈ വലത്തെ കയ്യിലുള്ള ദീനാറിന്റെ കെട്ട്, സ്വർണ്ണ നാണയങ്ങളെ കെട്ട് ഈ വന്ന മനുഷ്യന്റെ കയ്യിലങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു, സഹോദരാ, എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നെ അടുക്കിലേക്ക് പറഞ്ഞേച്ചാൽ ഒന്നും തരാതെ നിന്നെ ഞാൻ തിരിച്ചേക്കുമെന്ന് നീ കരുതിയോ? ഇതുകൊണ്ട് നീ നിന്റെ വീടിന്റെ പണി നടത്തുക. ഇടത്തെ കയ്യിലുണ്ട് നേരത്തെ ഭാര്യ എടുത്തു കളഞ്ഞ തിരിക്കഷ്ണം. അത് കാണിച്ചിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ എന്തിനാണ് എന്റെ ഭാര്യയെ ശകാരിച്ചത് എന്നല്ലേ നിങ്ങൾക്ക് സംശയം വന്നത്? സഹോദരാ, ഇതുപോലുള്ള തിരികൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചത് കൊണ്ടാണ് നിന്നെ പോലോത്തൊരു സാധുവിനെ സഹായിക്കാൻ ഈ സ്വർണം ഇവിടെ ബാക്കിയുണ്ടായത്. ഞാൻ അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഇതിവിടെ കാണൂല. ഞാൻ പിശുക്കനായത് കൊണ്ടല്ല. ഈ സ്വർണ്ണ നാണയം നിന്റെ വീട്ടിന് വേണ്ടി ഞാനിപ്പോൾ തന്നാൽ അതും എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമനുസരിച്ചായതിനാൽ അതിനിരട്ടി മധുരമാണ്, വല്ലാത്ത പ്രതിഫലമാണ്. അതെനിക്ക് സ്വർഗത്തിലെത്താനുള്ള എളുപ്പ വഴിയാണ്. എന്നാൽ സഹോദരാ, ഈ തിരിക്കഷ്ണമില്ലേ, അനാവശ്യമായി ഇതെടുത്ത് ദൂർത്തടിച്ച് കളഞ്ഞതിനാൽ, എന്റെ ഭാര്യ എടുത്തു മാറ്റിയതിനാൽ നാളെ ആഖിറത്തിലെത്തിയാൽ എത്ര കാലമാണ് എന്റെ ഭാര്യ ഇതിനു വേണ്ടി എന്റെ റബ്ബിനോട് കണക്ക് പറയേണ്ടത്? അവൾ എന്റെ ഉത്തരവാദിത്വത്തിലല്ലേ, ഞാൻ അവളെ ശ്രദ്ധിക്കണ്ടേ? ആ റബ്ബിന്റെ കോടതിയിലുള്ള ചോദ്യം ഒഴിവാകാനും ദൂർത്തൊഴിവാകാനുമാണ് ഞാൻ എന്റെ ഭാര്യയെ ശകാരിച്ചത്, പിശുക്കനായത് കൊണ്ടല്ല.
കണ്ടോ നിങ്ങൾ, സ്വന്തം ജീവിതത്തിന്റെ ചെലവ് ചുരുക്കിയിട്ട് പാവപ്പെട്ടവരെ സഹായിച്ചു മഹാന്മാരായ സ്വഹാബികൾ, മഹാന്മാരായ മുൻഗാമികൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ യുവജന കൂട്ടായ്മയില്ലേ, നമ്മുടെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ അനുജന്മാര്, ചേട്ടന്മാര്, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാര് പലരും ക്ലബിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നവരാണ്, ക്രിക്കറ്റ് കളി ഉണ്ടാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നവരാണ്, ഫുട്ബോൾ കളി ഉണ്ടാക്കാൻ ഒരുമിച്ച് കൂടുന്നവരാണ്. വെക്കേഷൻ സമയമാണ്, ഞങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് റോഡിന്റെ വക്കിൽ ഹൈവേസുകളിലൊക്കെ കാണാം ധാരാളം വലിയ വലിയ ബൾബുകൾ ഫിറ്റാക്കിയിട്ട് ഗ്രൗണ്ടുകൾ ഇങ്ങനെ അലങ്കരിച്ചിട്ട് നേരം വെളുക്കുന്നത് വരെ കളിക്കുകയാണ്. നേരം വെളുക്കുന്നത് വരെ പലതിലും ചെറുപ്പക്കാരവരുടെ യൗവനം ചെലവ് ചെയ്യുകയാണ്. അതിനുവേണ്ടി എത്ര ലക്ഷങ്ങളാണ് അവർ പൊടിപൊടിക്കുന്നത്, എത്ര ആർഭാടത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഹിദായത്ത് നിലനിർത്തി കൊടുക്കട്ടെ. റജുലാനി തഹബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. നാളെ അർശിന്റെ തണല് ആ പെരും ചൂടുള്ള സമയത്ത്, സങ്കടമുള്ള സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, സബ്അത്തു യുദില്ലുഹുമുല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലു. അർശിന്റെ തണലല്ലാതെ ഒരു തണലും പ്രതീക്ഷിക്കാനില്ലാത്ത മഹ്ശറയിൽ 7 വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണല് കിട്ടും. അതിലൊരു വിഭാഗം ആരാന്നറിയോ? റജുലാനി തഹബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. അല്ലാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ, അല്ലാഹുവിന്റെ ദീനിന്റെ ഖൈറാത്തുകളിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുകയും അങ്ങനെ തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്തവർ, അവർക്ക് അർശിന്റെ തണലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ഖാദിമീങ്ങളായി, അല്ലാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ സാധുക്കളുടെ സഹായികളായി, അബശരായ ആളുകളെ കൈപിടിക്കുന്നവരായി, പ്രയാസപ്പെടുന്നവരുടെ സങ്കടങ്ങൾ നീക്കുന്നവരായി, മുൻഗാമികളുടെ വഴിയിൽ സജീവമാകാൻ നേതാവായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുണ്ട്. വകാന യന്തളിറുൽ ഉംയാൻ. വഴിയിലിറങ്ങിയിട്ട് കുരുടന്മാരെ കാത്തു നിൽക്കുമായിരുന്നു, അവരെ കൈപിടിച്ചിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വലിയ സേവനങ്ങൾ ചെയ്ത മഹാന്മാരുണ്ട്. ആ മഹാന്മാരുടെ വഴിയിൽ പാവപ്പെട്ടവരുടെ കൈപിടിക്കാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് കാലം തൗഫീഖ് നൽകട്ടെ. അതിനവരെ സഹായിച്ചവരാരാണോ, അവരെ കൂടെ അതിനു വേണ്ടി കൈപിടിച്ചവരാരാണോ, ആരാണോ അവർക്ക് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്, ഉസ്താദുമാരുണ്ടാകും, നാട്ടിലെ കാരണവന്മാരുണ്ടാകും, ഗൾഫിലുള്ള പ്രവാസികളുണ്ടാകും, എല്ലാവർക്കും നീ വലിയ സന്തോഷം നൽകണം അല്ലാഹ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വന്നത്, പ്രയാസമുള്ള ലോകത്ത് മഹ്ശറയില് സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ ഉഅ്ബുദുർ റഹ്മാൻ, റഹ്മാനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. വഅഫ്ശുസ്സലാം, നിങ്ങൾ നല്ല സൗഹാർദ്ദത്തിൽ ജീവിച്ച് സലാം വ്യാപിപ്പിക്കുക. നിങ്ങൾ കുടുംബ ജീവിതം നല്ല സന്തോഷത്തിലാക്കുക, കുടുംബ ബന്ധം ചേർക്കുക. നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക. വസ്വല്ലി ബില്ലൈലി വന്നാസു നിയാം. പരിശുദ്ധമായ റജബ് മാസമാണ്. നിസ്കാരം തുടങ്ങാത്തവരുണ്ടോ? നിസ്കരിക്കാത്തവരൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. സുന്നത്ത് നിസ്കാരം വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് നൽകിയിട്ട്
റമദാനിലേക്ക് ഞങ്ങളെ എത്തിച്ചിട്ട് അവിടെ സുഹൃത്തുക്കൾ വർദ്ധിപ്പിക്കാൻ ഭാഗ്യം നൽകണമല്ലാ എന്ന ദുആ തുടങ്ങിയിട്ട് ഏകദേശം 1 മാസത്തോളമായി. അല്ലാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. സഹോദരങ്ങളെ, റജബിന്റെ തുടക്കത്തിലുള്ള ആള് പോലും കൂട്ടത്തിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള പലരും ഖബറിലായി പോയി. അല്ലാഹു നമുക്ക് ഈ ജീവിതത്തിൽ അവസാന റജബായി, ശഅബാനായി, റമദാനായി ഇതൊന്നും അല്ലാഹു മാറ്റാതിരിക്കട്ടെ. ധാരാളം പരിശുദ്ധമായ സമയങ്ങളെയും ആദരവുള്ള സമയങ്ങളെയും ദിവസങ്ങളെയും മാസങ്ങളെയും വരവേൽക്കാൻ റബ്ബ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. വസല്ലി ബില്ലൈലി വന്നാസു നിയാം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നീ 2 റക്അത്തെങ്കിലും പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചോ. ജനങ്ങൾ മുഴുവനും ഉറങ്ങുന്ന സമയത്ത്, ആളുകൾ കുറക്കിന് ലദ്ദത്ത് കിട്ടുന്ന സുബഹിയുടെ തൊട്ടു മുമ്പുള്ള സമയങ്ങളിൽ എഴുന്നേറ്റിട്ട് ഒരു 2 റക്അത്തെങ്കിലും നിസ്കരിച്ചോ. ഇതൊക്കെ പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, തദ്ഖുലുൽ ജന്നത ബിസലാം. ഒരു ടെൻഷനും ഇല്ലാതെ, സങ്കടമില്ലാതെ, പ്രയാസമില്ലാതെ, സമാധാനത്തോടെ, ശാന്തിയോടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നു. സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ അല്ലാഹുവിനെ ആരാധിക്കുക, സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ പാവപ്പെട്ടവരെ സഹായിക്കുക, സമാധാനത്തോടെ മഹ്ശറയിലെ പ്രളയങ്ങളിൽ കുടുങ്ങാതെ രക്ഷപ്പെടാൻ, സ്വർഗത്തിലെത്താൻ നല്ല കുടുംബ ജീവിതം നയിച്ചോ. സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ നല്ല കാരുണ്യത്തോടുകൂടി പരസ്പരം തിരിച്ചറിഞ്ഞ് സലാം ചൊല്ലി സന്തോഷിച്ചോ. സമാധാനത്തോടെ സ്വർഗത്തിലെത്താൻ ജനങ്ങളെല്ലാവരും ഉറക്കിൽ ആനന്ദം കണ്ടെത്തുന്ന സമയത്ത്, പാതിരാ സമയത്ത് എഴുന്നേറ്റ് പടച്ച റബ്ബിന്റെ മുമ്പില് ഒരു 2 റക്അത്തെങ്കിലും നിസ്കരിച്ചോ. നീ സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് കടന്നു. നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖാക്കി തരട്ടെ. എല്ലാവരും എഴുന്നേൽക്കും. ഒരു 3 സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു നമ്മുടെ സദസ്സ് കബൂലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ പരിപാടി നേരത്തെ തുടങ്ങും. സാധാരണ നമ്മൾ ഈ നാട്ടിലെ ശൈലി അനുസരിച്ചിട്ട് അത് തുടങ്ങേണ്ട സമയമായിട്ടില്ല. ഞാൻ നേരത്തെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങും. ഈ ഭാഗത്തൊക്കെ ഇങ്ങോട്ട് കർണാടക ഭാഗത്തൊക്കെ വന്നാല് ഉസ്താദ് എത്തിയോ നിങ്ങൾ ചോദിക്കണം. ചെയ്യട്ടെ. അല്ലാഹു നമുക്ക് സ്വീകാര്യത നൽകട്ടെ. എല്ലാവരും ഇങ്ങോട്ട് അടുത്തേക്ക് അല്ലാഹു ബർക്കത്താക്കട്ടെ. എല്ലാവരും അല്ലാഹു നമുക്ക് ദ്വാരക്കാം. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസമാണ്. പരിശുദ്ധമായ റജബ് മാസം നമുക്ക് അല്ലാഹുവിലേക്ക് കൽബ് തിരിക്കേണ്ട മാസം. റമദാനിലേക്ക് നാം എത്തിക്കൊണ്ടിരിക്കുക. ഞാൻ നിങ്ങളോട് എന്നെ കേൾക്കുന്ന പെണ്ണുങ്ങൾ എന്തായാലും കേൾക്കണ്ടാവുമല്ലോ. ഇന്ന് നേരെ വീട്ടിൽ പോയാൽ നിസ്കരിക്കാത്തവരൊക്കെ നിസ്കരിക്കുമല്ലോ. നിസ്കരിച്ചവരുണ്ടെങ്കിൽ എല്ലാവരും വുളു കൂടി ചെയ്യണം. ഉറങ്ങാൻ വുളുവിട്ട് നല്ലതാണ്, സുന്നത്താണ്. വുളു ചെയ്തിട്ട് ഒരു 2 റക്അത്ത് വുളുവിന്റെ സുന്നത്ത് നിസ്കരിക്കാം. എന്നിട്ട് ശരിക്കും കൈ അല്ലാഹുവിലേക്ക് ഉയർത്തുക, കണ്ണൊന്ന് അടക്കുക, അല്ലാഹുവിനോട് കരഞ്ഞ് പറയാ, പടച്ച റബ്ബേ ധാരാളം തെറ്റുകൾ വന്നുപോയി. അല്ലാഹ് കണ്ണുകൊണ്ട് എത്ര കണ്ടുപോയി സഹോദര, കുറ്റങ്ങളും കുറവുകളും. ഈ ജീവിതത്തിൽ ഒരു 60 വയസ്സ് ജീവിച്ച ഒരാൾ ആലോചിച്ചു, എത്ര മണിക്കൂറായിരിക്കും ആകെ അള്ളാന്റെ ഖുർആൻ നമ്മൾ നോക്കിയിട്ടുണ്ടാകുക. നമ്മളൊന്ന് ആലോചിച്ചു. ഈ കാലത്രയായി നമ്മൾ സംസാരിക്കുന്ന എത്ര ദിക്റുകൾ നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലിയിട്ടുണ്ടാകും. എത്ര മണിക്കൂർ, എത്ര മിനിറ്റ്, അതിന്റെ ഇടയിൽ എത്ര സംസാരങ്ങൾ, എത്ര കളവുകൾ, എത്ര അനാവശ്യങ്ങൾ, എത്ര ചീത്തകൾ, എത്ര നമ്മളെ കൈകൊണ്ട് ഏതെങ്കിലും ഒരു നന്മകൾ ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പോയിട്ട് വെറുതെ ആലോചിച്ച് നോക്കി, എന്റെ കൈ കൊണ്ട് എത്ര ചെയ്തിട്ടുണ്ടാവുമല്ല? ഇല്ല. വളരെ ഞാൻ വളരെ കർശനായിട്ട് പറയാം, എന്റെ നഫ്സിനോട് ഞാൻ ഖുർആൻ ഓതാറില്ല.
ഞാൻ സ്വതക്ക ചെയ്യാറില്ല, ഞാൻ ദിക്റ് ചൊല്ലാറില്ല. അതേ സമയത്ത് രണ്ടാമതൊക്കെ എന്റെ ജീവിതത്തിലുണ്ട്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ഓരോരുത്തരും കൽബ് കൊണ്ട് ഞാൻ ആലോചിക്കാൻ പോയിട്ട് എന്നിട്ട് അള്ളാഹുവിനോട് കരഞ്ഞു പറയാ, പഠിച്ചവനെ, ലോകത്ത് കാഴ്ചയില്ലാത്ത എത്രയാളുണ്ടല്ലോ, അവർക്കിടയിലൊക്കെ നീ എനിക്ക് കാഴ്ച തന്നില്ലേ അല്ലോ, പക്ഷെ എന്നിട്ടും നിന്നെ കാണണമെന്നുള്ളൊരു കൽബ് എന്റെ മനസ്സിൽ വന്നില്ലല്ലോ അല്ലോ. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്നുള്ള ചിന്ത വന്നില്ലല്ലോ അല്ലാഹ്. അസൈതു ഫഖൂലു കൈഫ അൽഖാ മുഹമ്മദാ വജ്ഹി ബിഅത്വാബിൽ മഅസി മുബർഖഉ. എനിക്ക് ഹബീബായ തങ്ങളെ കാണണമെന്ന് ആശയുണ്ട്, പക്ഷെ ഞാൻ ധാരാളം തെറ്റ് ചെയ്തു പോയി. മഹാന്മാരുടെ ഭാഷയാണ്, ഒരു തെറ്റും ചെയ്യാത്ത ആളായി പറയുന്നത്. അസൈതു, ഞാൻ തെറ്റ് ചെയ്തു പോയി. ഫഖൂലു, ജനങ്ങളെ നിങ്ങൾ പറ, കൈഫ അൽഖാ മുഹമ്മദാ, ഹബീബായ തങ്ങളെ ഞാൻ എങ്ങനെ കാണുക? വജ്ഹി ബിഅത്വാബിൽ മഅസി മുബർഖഉ, എന്റെ മുഖം സ്ത്രീകൾ ബുർഖയുടെ മൂട് കൊണ്ട് മറച്ചതുപോലെ തെറ്റുകൾ കൊണ്ട് ഞാൻ മറച്ചു പോയല്ലോ അല്ലാഹ്. പിന്നെ ഞാൻ എങ്ങനെ ഹബീബായ തങ്ങളെ കാണുന്നത്? നമ്മുടെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടുകൂടാ, നമ്മുടെ നാവ് കൊണ്ട് ഹറാമ് പറഞ്ഞുകൂടാ, കാതുകൊണ്ട് ഹറാമ് കേട്ടുകൂടാ. ഞാൻ പറയുന്നത് ഇന്നത്തെ ദിവസം അല്ലാഹു നമുക്ക് തൗഫീഖാക്കി തരട്ടെ. നാളെയാകാൻ വേണ്ടി കാത്തു നിൽക്കണ്ട. മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പോകട്ടെ, നാളെയാവട്ടെ, നാളേക്കും നാളെ നീ നീളം വിട്ടാട്ടെ. ഇന്ന് പോയി നാളെ ആട്ടെ അങ്ങനെ പോയാൽ നാളില്ലാത്ത നാളുണ്ടാവൂ, അങ്ങനെ പോകും മോനെ. സെക്കൻഡുകൾ മിനിറ്റുകളാകും, മിനിറ്റുകൾ മണിക്കൂറുകളാകും, മണിക്കൂറുകൾ ദിവസങ്ങളാകും, ദിവസങ്ങൾ ആഴ്ചയാകും, ആഴ്ച മാസമാകും, മാസം കൊല്ലമാകും. നിന്റെ ആയുസ് ഇങ്ങനെ തീർന്നു പോകും. ഭാരം മലക്കിന്ന് കൽപ്പന കിട്ടി, കൂടാടി പാറുന്ന തത്തേ തട്ടി. സമയാകും ഇസ്രായേൽ അലൈഹിസ്സലാം നമ്മളെയും കൊണ്ടങ്ങ് പോകും. പിന്നെ നമുക്ക് നന്നാകാൻ നേരണ്ടാവൂല. അതുകൊണ്ട് നാളെ ആവാ കാത്തു നിൽക്കണ്ട. ഇന്ന് തന്നെ രാത്രിയിൽ പോയിട്ട് വുളൂ ചെയ്തിട്ട് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് കരഞ്ഞുകൊണ്ട് അവനോട് ദുആക്കണം. പോരാ, ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വീട്ടിലുണ്ടൊരു പരിശുദ്ധമായ ഒരു ഗ്രന്ഥം, രോഗങ്ങളെ മാറ്റാൻ കഴിയുന്ന, സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു വലിയ കിതാബുണ്ട് അവിടെ. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമഉഹു تنزه عن قول وفعل ونية به أشتفي من كل داء ونوره دليل لقلبي عند جهلي وحيرتي. സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ പറ്റുന്ന, രോഗങ്ങൾ മാറ്റാൻ പറ്റുന്ന, കടങ്ങൾ തീർക്കാൻ പറ്റുന്ന, ഏത് പ്രയാസവും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു അമൂല്യ ഗ്രന്ഥമുണ്ട്. അതെന്റെ റബ്ബിന്റെ കലാമായ ഖുർആനാണ് കേട്ടോ. ആ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കുറ്റങ്ങൾ നിറഞ്ഞ കൈകൊണ്ടൊന്ന് എടുക്കണം. കൽബ് കൊണ്ട് കേൾക്കണേ ചെറുപ്പക്കാരാ, കൈകൊണ്ടൊന്ന് ഇന്ന് പരിശുദ്ധ ഖുർആൻ ഒന്ന് എടുക്കണം. എന്നിട്ട് ഉമ്മമാരെ നിസ്കരിക്കാൻ പറ്റുന്ന തുഹറിലാണെങ്കിൽ നമ്മളും എടുക്കണം, എല്ലാവരും എടുക്കണം. ഓതാൻ അറിയുന്നവൻ അറിയാത്തവനൊക്കെ എടുക്കണം. അഡ്രസ് ആദ്യം തന്നെ എഴുതി വെച്ചേക്ക്, ഇലാ ഹദറത്തുൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. മുത്തായ തങ്ങളുടെ പേരിലേക്ക് ഒരു ഫാത്തിഹ അങ്ങോട്ട് വിളിച്ചോ. എന്നിട്ട് ഫാത്തിഹ തുടങ്ങിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരുണ്യവാനായ റബ്ബിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു അല്ലാഹ്. സകല സ്തുതിയും നിനക്കാണ് അല്ലാഹ്. കാരുണ്യം ചെയ്യുന്നവനാണ് അല്ലാഹ്. പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അല്ലാഹ്. നിന്നെ മാത്രം ആരാധിച്ചു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു അല്ലാഹ്. നല്ല വഴിയിൽ നീ എന്നെ ഒന്ന് സജീവമാക്കണം അല്ലാഹ്. സൂറത്തുൽ ഫാത്തിഹ ഓതിക്കോ സഹോദരങ്ങളെ. കണ്ണുകൊണ്ടല്ല കൽബ് കൊണ്ട് ഓതാനാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും നോക്കിയിട്ട് ഓതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആ ഫാത്തിഹ ഓതിയാ നിർത്തണ്ട. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ ഒന്ന് തുടങ്ങുക. ഓതി അങ്ങ് പോകുമ്പോൾ ക്ഷീണം തോന്നാണ് ഒരു പേജ് എത്തുമ്പോൾ വെച്ചേക്കുക. ക്ഷീണമൊന്നുമില്ല, ഉറക്കൊന്നുമില്ല, ഒരു പേജും കൂടെ അങ്ങോട്ട് മറിച്ചേക്കുക. നേരത്തെ കഴിഞ്ഞില്ലേ? ഒരു 10-11 മണിക്ക് മുമ്പ് സഹോദരങ്ങളെ ഒരു 2 പേജ് ഓതാൻ പറ്റുമോ? ഞാനിത് എന്തിനാ പറയുന്നറിയോ? എന്റെ നാട്ടിൽ കഴിഞ്ഞ ആഴ്ച ഒരാൾ സംഭവം ഉണ്ടായി. അയാൾ വിറക് വെട്ടുന്ന ഒരാൾ അദ്ഭുതം പുറത്തു കൊടുക്കട്ടെ. അയാൾ വിറകെല്ലാം വെട്ടി
എന്റെ കൂട്ടത്തിലുള്ള ഒരാളെ വീട്ടിലാണ്, ഇപ്പൊ എന്റെ കൂടെ ഉണ്ട് അയാളെ വീട്ടിലാണ് വിറക് വെട്ടി ഉച്ചക്ക് വിറക് വെട്ടിയിട്ട് കോടാലി എല്ലാം എടുത്തിട്ട് അയാളെ വീട്ടിലേക്ക് ഒരു 300 മീറ്റർ നടന്നിട്ടുണ്ടാവും. അയാൾക്ക് ചെറിയ ക്ഷീണം ബാധിച്ചു. അയാൾ അവിടെ ഉള്ള ആളോട് പറഞ്ഞു എനിക്കൊന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഡോക്ടറെ അടുത്തേക്ക് എത്തിയപ്പോൾ അയാളോട് മരിച്ചുപോയി. വിറക് വെട്ടുന്നവന് ആരോഗ്യം വേണ്ടേ? മഴ പൊങ്ങണമെങ്കിൽ ആരോഗ്യം വേണ്ടേ? കോടാലി പൊക്കണമെങ്കിൽ അതിന് ആഫിയത്ത് വേണ്ടേ? ഡോക്ടർ പറയുന്നത് എന്താ? അനങ്ങാത്തവന് കൊളസ്ട്രോൾ ഉണ്ടാവും, വെറുതെ ഇരിക്കുന്നവന് ഷുഗർ ഉണ്ടാവും. എന്തേ പണിയെടുക്കുന്നവനേക്കാളും അധ്വാനിക്കുന്നവനേക്കാളും വിറക് വെട്ടുന്നതിനേക്കാളും നല്ല എക്സസൈസ് ചെയ്യുന്നവൻ ആരാ ഉള്ളത്? ഇതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാളെയും പിന്തിക്കൂല. മുത്തായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അബ്ദുല്ലാ, നേരം വെളുത്താ വൈകുന്നേരമാകുമെന്ന് കരുതണ്ട. വൈകുന്നേരമായാൽ നേരം പുലരുമെന്നും കരുതണ്ട. അപ്പൊ സഹോദരങ്ങളെ, ഇന്നത്തെ രാത്രി ഖുർആൻ ഓതിയിട്ടൊന്ന് കിടന്നോ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഇനി ഖളാ ഇന്നത്തെ രാത്രി സംഭവിക്കുകയാണ്. നേരം വെളുക്കുമ്പോ നമ്മളെ തട്ടി എഴുന്നേൽപ്പിക്കുകയാണ് ഭാര്യ, ഉപ്പാനെ വിളിക്കുകയാണ് മക്കള്, ഉമ്മാനെ വിളിക്കുകയാണ് മക്കളെ വിളിക്കുകയാണ് ഉമ്മ. പക്ഷെ അനങ്ങുന്നില്ല. ഖളാ സംഭവിച്ചു പോയി, മരണം വന്നു പോയി. നമ്മൾ മരിച്ചു പോവുകയാണെങ്കിൽ, ഖബറിൽ നാളെ എത്തുകയാണെങ്കിൽ, ബർസഖയായ ജീവിതത്തിൽ നാളെ പോവുകയാണെങ്കിൽ, സഹോദരങ്ങളെ, നമ്മൾ മഹ്ശറിൽ എത്തൂലേ? അള്ളാഹുവിന്റെ ചോദ്യം വരൂലേ? എന്ത് ചെയ്തതെന്ന് ആ സമയത്ത് റബ്ബിനോടൊരു ചെറിയ മറുപടി പറയണം. അല്ലാ, നീ തന്ന ആയുസ് മുഴുവനും ഞാൻ ഇങ്ങനെ തമ്മാടിയായി ജീവിച്ചതാണല്ലോ. എന്റെ നാട്ടിലുള്ള ഒരൽപ്പം ചിന്തയുള്ള ചെറുപ്പക്കാര് അവരൊരു കൂട്ടം സംഘടിപ്പിച്ചു. പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു വേദി, ഇൽമിന്റെ മജ്ലിസ് അവർ ഒരുക്കിയല്ലോ. ആ കുട്ടികൾ ഒരുക്കിയ സമയത്ത് ഏതോ ഒരു മൗലാര് വന്നു കൽബ് കൊണ്ടൊന്ന് പറഞ്ഞു, ഞങ്ങളത് ഏറ്റെടുത്തു. അല്ലാ, നിന്റെ ഖുർആനിന്റെ ബഹുമാനം കേട്ടപ്പോ ഞങ്ങൾ വുളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയും അൽ ബഖറയും ഓതിയിട്ട് പിന്നെ ഉറക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ അവിടെ വെച്ചിട്ട് ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ഉറങ്ങിയതല്ലാ. നേരം വെളുക്കാൻ നീ ഞങ്ങൾക്ക് അവസരം തന്നില്ല. അതിനു മുമ്പ് ഞങ്ങൾ മരിച്ചിട്ട് വന്നതാണ്. തെറ്റെത്ര ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, കണ്ണുകൊണ്ട് എത്ര ഹറാമ് കണ്ടിട്ടുണ്ടെങ്കിലും, ഞങ്ങൾ അവസാനം നോക്കിയത് നിന്റെ ഖുർആനല്ലേ അല്ലാ. ഞങ്ങളെ നാവ് കൊണ്ട് ഞങ്ങൾ അവസാനം പറഞ്ഞത് നിന്റെ ഖദീമും കലാമും ഖദീമുമായ ഖുർആനല്ലേ അല്ലാ. ഞങ്ങളെ ചുണ്ടുകൊണ്ട് പല്ലുകൊണ്ട് പലരെയും ഞങ്ങളിതാ പരിഹസിച്ച് ചിരിച്ചിട്ടൊക്കെ പരിഹസിച്ചിട്ടുണ്ട്, പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവസാനം ഞങ്ങൾ ഇത് ചെലവാക്കി നിന്റെ ഖുർആൻ ഓതാനല്ലേ അല്ലാ. സംസാരിക്കാൻ നീ ഒരു നാവാണ് തന്നത്, പക്ഷെ കേൾക്കാൻ നീ 2 കാതാണ് തന്നത്. കേൾവിയുടെ പ്രാധാന്യമാണ് അതറിയിക്കുന്നത്. പാട്ട് കേട്ടു, ഹറാമ് കേട്ടു, ചീത്ത കേട്ടു, പലതും കേട്ടു, ദുഷിച്ചു നാറിയ കാതുകളാണെങ്കിലും അവസാനം ഞങ്ങളെ കാതിലേക്ക് ഞങ്ങൾ കേട്ടത് ഞാൻ തന്നെ ഓതിയ ഖുർആനല്ലേ അല്ലാ. എന്റെ നാവ് കൊണ്ട് ഇങ്ങനെ ഖുർആൻ ഓതുമ്പോ എന്റെ കാതിലൂടെ തന്നെ ഞാൻ കേട്ടല്ലോ അല്ലാ. അതിനുശേഷം ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ അല്ലാ. നിന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ കലാമുല്ലാഹി അഅ്ളം, അള്ളാന്റെ കലാമാണ് ഏറ്റവും വലുതെന്ന്. നിന്റെ കലാമിനെ മറികടക്കുന്ന തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ അല്ലാ. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകളൊക്കെ നിന്റെ അഫ്വ് കൊണ്ട് നീ ഒന്ന് വിട്ടുവീഴ്ച ചെയ്ത്, നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് നീ എനിക്കൊന്ന് മാപ്പ് ചെയ്ത്, നിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് നിന്റെ റഹ്മത്തിലേക്കൊന്ന് എന്നെ ചേർക്കണം അല്ലാ. എന്റെ ദോഷങ്ങൾ നിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് ഒന്ന് വിട്ടു തന്നൂടെ അല്ലാ എന്ന് റബ്ബിനോട് ചോദിക്കാൻ. അതിനെങ്കിലും ഇന്നത്തെ വഅദ് അല്ലാഹു തആല ഫലപ്പെടുത്തി തരട്ടെ. ഞാൻ നിങ്ങളോട് തമാശക്ക് പറഞ്ഞതല്ല. ഇന്നത്തെ രാത്രിയിൽ ഇന്ന് പോയിട്ട് നാളെ രാവിലേക്ക് ഞാൻ ഉണ്ടാകും എന്ന് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാൾക്ക് കൈവെക്കാൻ പറ്റുമോ? ഞാൻ നാളെ വിളിക്കണവര് മരിക്കൂലെന്ന് പറയാനും കൊണ്ടോ? ഇല്ല. എന്നാ ഞാൻ ഒന്നിനെ കൈവെക്കാൻ പറയാം. ഇന്ന് രാത്രിയിൽ ഞാൻ പോയിട്ട് ഇൻഷാ അല്ലാഹ് ഉറങ്ങുന്നതിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു പേജെങ്കിലും ഖുർആൻ എടുക്ക ഓതാതെ ഞാൻ ഉറങ്ങൂല എന്ന് പറഞ്ഞ ആളൊക്കെ ഒന്ന് കൈവദിച്ചാൽ അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. ഇന്നത്തെ രാത്രിയിൽ ഞാൻ എന്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ലേ? ഇന്നത്തെ രാത്രി എന്തായാലും ഞാൻ ഒരു പേജെങ്കിലും ഓതാതെ ഞാൻ ഉറങ്ങൂല എന്ന് പറയുന്ന ആളൊന്ന് കൈബന്ധിച്ച അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. എത്ര ആളുണ്ട് നോക്കാൻ നമുക്ക്? ഈമാനുള്ള ആൾ അള്ളാഹു ബർക്കത്താക്കി തരട്ടെ. എല്ലാ ചെറുപ്പക്കാർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. മോനെ, ആള് കുറെ കേട്ടത് കൊണ്ട് കാര്യമായില്ല.
നമ്മുടെ കൽബ് കൊണ്ട് കേൾക്കണം, നമ്മളത് ജീവിതത്തിൽ പകർത്തണം. ഇല്ലെങ്കിൽ ഇവരത് കേട്ടോണ്ടെന്താ അർത്ഥം? ഈ സംഘടിപ്പിക്കുന്നു ഈ ചെലവ് മുഴുവനും ഇതൊക്കെ നാളെ അള്ളാഹു നമ്മളോട് ചോദിക്കും, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ കെട്ടിയുണ്ടാക്കിയിട്ട് പരിപാടി വെച്ചത്? നമ്മളെ ജീവിതത്തിൽ ഇതുകൊണ്ടൊരു ഫലം വേണ്ടേ? അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ വലിയ സന്തോഷവും റഹ്മത്തും റാഹത്തും അള്ളാഹു നിലനിർത്തി തരട്ടെ. നിങ്ങളെല്ലാവരും ഇൻഷാ അള്ളാഹ് റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലുക. ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ നല്ല സംഭാവന എല്ലാവരും തരണം. കൊടുത്തവരായിരിക്കും നിങ്ങൾ തന്നെയല്ലേ പരിപാടി സംഘടിപ്പിച്ചാൽ, എന്നാലും ഒരു ബർക്കത്തിന് വേണ്ടി എല്ലാവരും തരണം. ഈ മൈക്കൊന്നും കയ്യിൽ തന്നവന് എല്ലാവരും റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലുക. ആ സമയത്ത് നല്ല സംഭാവന അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് അഹ്മദുല്ലാഹ് അൽ വലി സ്വല്ലല്ലാ അലാ ഖൈരിൻ നബി ബിസ്മി ഖൈരി منجليا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله قدمتني مشربي كلمتني يا نبي لا إله إلا الله لا إله إلا الله ഖദ്ദസല്ലാഹു സുർറഹുൽ അസീസ് തങ്ങൾ, അതുപോലെ തന്നെ മുഹീദ്ദീൻ ബാബ ഖദ്ദസല്ലാഹു സുർറഹുൽ അസീസ് തങ്ങൾ, സിഎം വലിയുള്ള താജുൽ ഉലമ നൂറുൽ ഉലമ അടക്കമുള്ള ഞങ്ങളുടെ സകല മശായിഖുമാർ ഉസ്താദുമാർ ഖാജ തങ്ങൾ, മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ, ജലാലി റത്തീബിന്റെ മശായിഖുമാർ, എല്ലാ മഹാന്മാരെയും തവസ്സുലാക്കി ഞങ്ങൾ ചോദിക്കുന്നു. അല്ലാഹ് മരണം ഖൈറാകുമ്പോൾ കാമിലായി ഈമാൻ തരണം. അല്ലാഹ് ഞങ്ങളുടെ മരണപ്പെട്ടവരുടെ ഖബർ പ്രകാശിപ്പിക്കണം. അല്ലാഹ് ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി നിന്റെ ലിഖാ തരണം. അല്ലാഹ് ഞങ്ങളെ സ്ഥാപനത്തിന്റെ വലിയ കടമുണ്ട്, ഞങ്ങൾ കടക്കാരാണ്, പേടിയിലാണ്. നിന്റെ ഖജനാവിനൊരു സാമ്പത്തിക മാന്യം ഇല്ലല്ലോ. അല്ലാഹ് മുഅ്മിനീങ്ങളെ ഖൽബ് ഞങ്ങളിലേക്കൊന്ന് തിരിച്ച് ഞങ്ങളെ കൈ നീ പിടിക്കണം. അല്ലാഹ് ربنا عليك توكلنا وإليك أنبنا وإليك المصير آمين برحمتك يا أرحم الراحمين وبفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാവരും പറഞ്ഞ കാര്യം മറക്കരുത്. ഇന്ന് രാത്രി പോയിട്ട് വുളൂ ചെയ്ത് നിസ്കരിച്ച് ഒരു പേജെങ്കിലും ഖുർആൻ ഓതാതെ ഒറ്റയാളും ഉറങ്ങരുത്. എൻ്റെ സ്ഥാപനത്തിൽ നിങ്ങളൊക്കെ ദുആ ചെയ്യണം എന്ന വസിയത്തോടെ അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് നമ്മുടെ ജീവിതത്തിൽ അവസാന മജ്ലിസാക്കി അള്ളാഹു മാറ്റാതിരിക്കട്ടെ. ആരെങ്കിലും നിങ്ങൾക്ക് സഹായിച്ചാൽ സന്തോഷമാണ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ദുആ അത് കാര്യമായിട്ട് വേണം, അതാണ് വേണ്ടത്. അള്ളാഹു സ്വീകരിക്കട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി